कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 राम हरे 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 कृष्ण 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 हरे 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 राम राम हरे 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 कृष्ण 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 हरे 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 राम राम हरे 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 राम राम हरे हरे कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഹരേ പ്രണാമം. കൃഷ്ണ. പ്രണാമം. ഹരേ കൃഷ്ണ. ക്ലാസ്സില്ലാന്ന് വിചാരിച്ചിട്ടാണോ വരാതിരിക്കുന്നത്? 14 പേരായിട്ടുള്ളത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഭഗവതേ വാസുദേവായ. ഓം ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ശ്രീ ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ശ്രീ രാധാഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഇന്ന് അധ്യായം 12. ഏതാണ്? ഭക്തിയോഗത്തെ കുറിച്ചാണ് നമ്മൾ കാണാൻ പോകുന്നത് അല്ലെ. അപ്പൊ അതിനു മുന്നേ നമ്മൾ ഇന്നലെ ഏത് അധ്യായം പഠിച്ചത്? അധ്യായം 11 വിശ്വരൂപത്തെ കുറിച്ച് അല്ലെ. എന്തൊക്കെയാ പഠിച്ചത് ഇന്നലെ? അർജുനൻ എന്തുകൊണ്ടാണ് വിശ്വരൂപം കാണാൻ ആഗ്രഹിച്ചത്? അർജുനൻ എന്തുകൊണ്ടാണ് വിശ്വരൂപം കാണാൻ ആഗ്രഹിച്ചത്? എന്തുകൊണ്ടാണ്? സാധാരണക്കാർക്ക് കാണിച്ചു കൊടുക്കാനും കൃഷ്ണന്റെ പ്രസ്താവനകൾ സാധൂകരിക്കാനും വേണ്ടിയിട്ട് കാണിച്ചു കൊടുത്തത് അല്ലെ. പിന്നെ നമ്മൾ വിശ്വരൂപത്തിൽ കണ്ടു. അപ്പൊ വിശ്വരൂപം കണ്ടപ്പോ എങ്ങനെയായിരുന്നു പറഞ്ഞത് അർജുന വിശ്വരൂപത്തെ കുറിച്ച്? ആദ്യം ഭയാനകല്ലായിരുന്നു. ആദ്യം ഭയങ്കര സന്തോഷത്തിലല്ലായിരുന്നു. അനേക കൈകൾ കണ്ടു, മുഖങ്ങൾ കണ്ടു, എല്ലാം കണ്ടു, ഭയങ്കര അല്ലെ വിശ്വരൂപം കണ്ടപ്പോ. അത് കഴിഞ്ഞ് ഭഗവാൻ രൂപം മാറ്റിയപ്പോ കാൽരൂപത്തിൽ വന്നപ്പോഴാണ് പേടിയായത്. രൂപം കൈക്കൊണ്ടെന്ന് പറഞ്ഞു. രൂപത്തെ കൈകൊണ്ട് ഭഗവാൻ എല്ലാവരെയും കൊല്ലാൻ വേണ്ടിട്ട് അല്ലെ ആ കാലരൂപത്തിൽ വന്നു. അപ്പൊ അത് കഴിഞ്ഞിട്ട് പിന്നെന്താ പറഞ്ഞത്? നമ്മുടെ എന്താണ് വിശ്വരൂപത്തിന്റെ ഭഗവാന്റെ മറ്റു അവതാരങ്ങളും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? വിശ്വരൂപം താൽക്കാലികമാണ്, മറ്റു രൂപങ്ങൾ നിലനിൽക്കുന്നതാണ് അല്ലെ. മറ്റുള്ള അവതാരങ്ങളെല്ലാം ഭഗവാന്റെ നിലനിൽക്കുന്നതാണ്. എവിടെ ഉണ്ടാവും? വൈകുണ്ഠ ലോകങ്ങൾ, അവരുടെ ലോകങ്ങളിലുണ്ടാകും. എന്തിനാണ് ഭഗവാൻ വിശ്വരൂപം കാണിക്കുന്നത്? എന്തിനാണ് ഭഗവാൻ വിശ്വരൂപം കാണിക്കുന്നത്? എന്തിനാണ്? അതായത് നമ്മുടെ നമുക്ക് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല അല്ലെ. അപ്പൊ നമുക്ക് അത് സാങ്കല്പികമായിട്ടുള്ള, അപ്പൊ നമ്മളെ പോലുള്ളവർക്ക് മനസ്സിലാക്കി തരാൻ വേണ്ടിയാണ് ഭഗവാൻ ഏത് രൂപം കാണിക്കുന്നത്?
ആയിട്ടുള്ളതാണ് വിശ്വരൂപം. അത് നമുക്ക് മനസ്സിലാക്കി തരാനാണ് ആ വിശ്വരൂപം വീഡിയോ ഓൺ ആക്കി വെച്ചേക്കണെന്നോ കാണിക്കുന്നത്. പിന്നെ വേറെ എന്താ പറഞ്ഞത് അതില്? പിന്നെ ലാസ്റ്റ് വിശ്വരൂപമൊക്കെ കണ്ടു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഭഗവാൻ എന്ത് പറഞ്ഞു? ഭഗവാനിൽ ഏകാഗ്രമായ ഭക്തിയുള്ളവർക്ക് മാത്രമേ പിന്നെ ഭഗവാൻ വിശ്വരൂപം കാണിച്ചു കൊടുത്തു കഴിഞ്ഞിട്ട് പിന്നെ ഏത് രൂപം കാണിച്ചു കൊടുത്തത്? ഓടക്കോട് കൃഷ്ണനെ. ഓടക്കോട് വിളിച്ച കൃഷ്ണൻ. അതിന് മുന്നെന്തെങ്കിലും കാണിച്ചു കൊടുത്തിട്ടായിരുന്നോ? കൃഷ്ണരൂപം ആദ്യം തന്നെ എന്താണ് വിശ്വരൂപം, അത് കഴിഞ്ഞിട്ട് ചതുർഭുജ രൂപത്തിൽ വന്നു. അത് കഴിഞ്ഞിട്ട് കൃഷ്ണന്റെ രൂപത്തിൽ അല്ലെ? ചതുർഭുജ രൂപം, കൃഷ്ണന്റെ രൂപം ഏതാ പറഞ്ഞത്? ചതുർഭുജം എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ യഥാർത്ഥ രൂപമാണ് പറഞ്ഞു. സാധാരണ രൂപമാണ് കൃഷ്ണരൂപം എന്ന് പറഞ്ഞത് അല്ലെ? കൃഷ്ണനിൽ നിന്നാണ് എല്ലാം വരുന്നത്. അപ്പൊ അതുകൊണ്ട് ഭഗവാനെ നമ്മൾ എന്ത് പറയും? അവതാരി എന്ന് പറയും. അവതാരി എന്ന് പറയും. ബാക്കിയൊക്കെ അവതാരങ്ങളാണ്. ഭഗവാന്റെ ഏത് രൂപമാണ് സുദൂർദർശനം പറഞ്ഞത്? സുദൂർദർശമിതം രൂപം എന്ന് പറഞ്ഞല്ലോ. അത് ഏത് രൂപത്തെയാണ് പറഞ്ഞത്? മ്യൂട്ടാ സതി മാതാജി പറയുന്നെങ്കിൽ മ്യൂട്ടാണ് മാതാജി. ഏത് രൂപമാണ് സുദേവർമാർക്ക് പോലും കാണാനായിട്ട് സാധിക്കാത്ത രൂപം എന്ന് പറഞ്ഞത് ഏതാണെന്ന്? കൃഷ്ണരൂപം. ദിവ്യരൂപം. അതായത് ഭഗവാൻ അവതരിക്കുന്ന സമയത്ത് എല്ലാ ദേവന്മാരും സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്നു എന്നാ പറയുന്നത് അല്ലെ? ഭഗവാൻ കൃഷ്ണൻ അവതരിക്കുകയാണെങ്കിൽ കാണാൻ വേണ്ടിയിട്ട്. പക്ഷെ ഭഗവാൻ ഏത് രൂപത്തിൽ ആദ്യം വരുന്നത്? മാതാവിന്റെ ആഗ്രഹപ്രകാരം, മാതാപിതാക്കളുടെ ആഗ്രഹപ്രകാരമാണ് പിന്നെ മനുഷ്യരൂപം സ്വീകരിച്ചത്. അതുകൊണ്ടാണ് സുദൂർദർശമിതം രൂപം എന്ന് പറയുന്നത്. അങ്ങനെ ആ അധ്യായത്തിൽ ലാസ്റ്റ് ഭഗവാൻ ഏത് ശ്ലോകം വന്ന് നിൽക്കുന്നത്? എന്റെ ശുദ്ധ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർ കാമ്യകർമ്മങ്ങളോ മാലിന്യം കൂടാതെ അവരോട് സമഭാവനയോടുകൂടി പെരുമാറുക. സുഹൃത്തുരൂപേണ എല്ലാവരോടും പെരുമാറുന്ന ഭക്തൻ നിശ്ചയമായി എന്നെ പ്രാപിക്കും എന്ന് പറഞ്ഞു അല്ലെ? 54ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ എന്താ പറഞ്ഞത്? അതിന് മുന്നത്തെ ശ്ലോകത്തില് ഭഗവത് സേവനം, നാമജപം, ഏകാഗ്രമായ ഭക്തി കൊണ്ട് മാത്രമേ എന്നെ ലഭിക്കുകയുള്ളൂ. ഇപ്പോൾ കാണുന്ന മട്ടിൽ നേരിട്ട് കാണാനും അറിയാനും സാധിക്കുകയുള്ളൂ. ഈ മാർഗത്തിലൂടെ മാത്രമേ എന്റെ നിഗൂഢതയിലേക്ക് പ്രവേശിക്കാൻ കഴിയൂ. ഏകാഗ്രമായ ഭക്തി കൊണ്ട് ഭഗവാന്റെ നിഗൂഢതയിലേക്ക് അല്ലെ, ഭഗവാന്റെ രഹസ്യങ്ങളിലേക്ക് കടക്കാൻ സാധിക്കുള്ളൂ. കാരണം ഭഗവാനെ കുറിച്ച് അറിയുന്നത് ആർക്കാണ് ശരിക്കും? ദേവന്മാർക്ക് പോലും അറിയില്ല. ഭഗവാൻ ആർക്കെങ്കിലും അറിയോ ശരിക്കും? ഇല്ല അല്ലെ? പക്ഷെ ഭഗവാൻ കുറച്ചെങ്കിലും നമുക്ക് അറിയണമെങ്കിൽ എന്ത് വേണം? ഭക്തി ഉണ്ടാവണം. ഭക്തിയിലൂടെ മാത്രമേ ഭഗവാന്റെ അടുത്തേക്ക് നമുക്ക് കടക്കാൻ സാധിക്കുള്ളൂ. അപ്പൊ നമുക്ക് അടുത്ത സംശയം വരുന്നത് ഭക്തി അല്ലെങ്കിൽ ഭക്തിയുടെ സേവനം എന്ന് പറഞ്ഞാൽ എന്താണ് എന്നുള്ളതാണ് നമുക്ക് അടുത്ത ചോദ്യം വരുന്നത്. കാരണം ഭഗവാന്റേക്ക് എടുക്കണമെങ്കിൽ നമുക്ക് എന്ത് വേണമെന്ന് പറഞ്ഞു? ഭക്തി വേണമെന്ന് പറഞ്ഞു. ഏകാഗ്രമായ ഭക്തി ഉണ്ടെങ്കിലും അല്ലെ? അപ്പൊ നമ്മൾ ഇന്നത്തെ അധ്യായം അതിനെ കുറിച്ചാണ് പറഞ്ഞത്. കാരണം ആ പറഞ്ഞത് കൊണ്ട് നമുക്ക് ഇപ്പൊ അറിയണം എന്താണ് ഭക്തി. ഭക്തി എന്ന് പറഞ്ഞാൽ ഭക്തിയുടെ സേവനാണെന്ന് നമുക്കറിയാം. പക്ഷെ അത് എന്തൊക്കെയാണെന്ന് നമുക്കറിയില്ല. ഇന്നത്തെ അധ്യായം നമുക്ക് പറയുന്നത് ഭക്തിയോഗത്തെ കുറിച്ചാണ്. ഭക്തി ഉണ്ടെങ്കിൽ മാത്രമേ ഭഗവാൻ അറിയാൻ സാധിക്കുള്ളൂ എന്ന് പറഞ്ഞു. ഇന്ന് അധ്യായത്തിൽ ഏതാ പറയുന്നത്? ഭക്തിയോഗത്തെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അധ്യായം 12 ഭക്തിയോഗം. ചെറിയൊരു അധ്യായമാണിത്. ഈ അധ്യായം മുഴുവൻ അതുകൊണ്ട് ഇന്നുണ്ട്. ഫുള്ള് ശ്ലോകങ്ങള് ഉണ്ട്. അർജുന ഉവാച ഏവം സതതയുക്ത യേ ഭക്താസ്ത്വാം പരിപാസതേ യേ ചാപ്യക്ഷരം അവ്യക്തം തേഷാം അർജുനൻ ചോദിച്ചു, എല്ലാ സമയവും അങ്ങയുടെ ഭക്തി സേവനത്തിൽ തന്നെ ഉചിതമായി ഏർപ്പെട്ടു പോരുന്നവരോ അതോ പ്രത്യക്ഷമല്ലാത്ത അവ്യക്ത ബ്രഹ്മത്തെ ഉപാസിക്കുന്നവരോ ആരാണ് കൂടുതൽ പരിപൂർണതയുള്ളവർ? അപ്പൊ അർജുനൻ ചോദിക്കാണ്. അർജുനന് സംശയങ്ങൾ മുഴുവൻ അങ്ങോട്ട് മാറിയിട്ടില്ല അർജുനൻ ഇപ്പോഴും. അപ്പൊ അർജുനനെ വീണ്ടും ചോദിക്കാണ്, എല്ലാ സമയവും അങ്ങയുടെ ഭക്തി സേവനത്തിൽ ഉചിതമായി ഏർപ്പെട്ടു പോരുന്നവരാണോ? എല്ലാ സമയവും ഭഗവാന്റെ ഭക്തി സേവനത്തിൽ ഉചിതമായിട്ട് ഏർപ്പെട്ടു പോരുന്നവരാണോ അതോ പ്രത്യക്ഷമല്ലാത്ത അവ്യക്ത ബ്രഹ്മത്തെ ഉപാസിക്കുന്നവരാണോ? ആരാണ് കൂടുതൽ പരിപൂർണതയുള്ളവർ എന്നാണ് ഇവിടെ അർജുനൻ ചോദിക്കുന്നത്.
എന്താണ് ഫസ്റ്റ് ചോദിക്കുന്നത്? എല്ലാ സമയവും അങ്ങയുടെ ഭക്തി സേവനത്തിൽ ഉചിതമായി ഏർപ്പെട്ടു പോരുന്നവര്, എപ്പോഴും ഭഗവാന്റെ സേവനം ചെയ്തു പോകുന്നവരാണോ? അത് എങ്ങനെയായിരിക്കും ചെയ്യുന്നത്? നമ്മള് ഭഗവാന്റെ വ്യക്തി രൂപത്തിൽ അല്ലെ, വ്യക്തി രൂപത്തില് ഭഗവാൻ ആരാധിക്കുന്നത് അതാണോ? അതല്ലെങ്കിൽ പ്രത്യക്ഷമല്ലാത്ത അവ്യക്ത ബ്രഹ്മത്തെ ഉപാസിക്കുന്നവരെന്ന് പറഞ്ഞാൽ ഏതാണ്? എങ്ങനെയായിരിക്കും? ജ്യോതി രൂപത്തില്. അതെ അതെ, ജ്യോതി രൂപത്തില്, പരബ്രഹ്മ രൂപത്തിൽ, ബ്രഹ്മരൂപത്തില്, ജ്യോതി രൂപത്തില്, ആ പ്രകാശത്തിൽ അല്ലെ, ആ പ്രകാശത്തെ ആരാധിക്കുന്നവരാണോ കൂടുതൽ പരിപൂർണതയുള്ളവർ? ആരായിരിക്കും കൂടുതൽ പരിപൂർണം? ഒന്ന് ഭഗവാനെ വ്യക്തി രൂപത്തിൽ ആരാധിക്കുന്നത്, ഭക്തി സേവനത്തിൽ ഉചിതമായി ഏർപ്പെട്ടു പോരുന്നവരെന്ന് പറയുമ്പോൾ ഭഗവാനെ വ്യക്തി രൂപത്തിൽ ആരാധിക്കുന്നവര്, ഒന്ന് ആ വ്യക്ത ബ്രഹ്മത്തെ ആരാധിക്കുന്നു. ആരായിരിക്കും കൂടുതൽ പരിപൂർണതയുള്ളവര്? നമുക്ക് എങ്ങനെ മനസ്സിലായിട്ടുള്ളത്? ഇപ്പൊ വ്യക്തി രൂപത്തില് വ്യക്തി രൂപത്തിൽ അല്ലെ, ശ്രീകൃഷ്ണ രൂപത്തിൽ, വ്യക്തി രൂപത്തില്, ശ്രീകൃഷ്ണന്റെ രൂപത്തിൽ. എന്തുകൊണ്ടാണ് അതായിരിക്കും എന്ന് പറയാൻ കാരണം? അതാകുമ്പോ എപ്പോഴും നമ്മുടെ മനസ്സിൽ നമ്മൾ ഭഗവാനെ കണ്ടുകൊണ്ട് നമുക്ക് മാതാജി ആരോ പറഞ്ഞത് ബ്രഹ്മരൂപത്തില് അല്ലെ, അതാവുമ്പോ നമ്മുടെ മനസ്സിൽ നിൽക്കും. ആരോ പറഞ്ഞു, അതായത് നമ്മളിപ്പോ ഒരു വ്യക്തിയായിട്ട് കാണുമ്പോ നമുക്ക് ആ വ്യക്തിയുടെ പിക്ചർ നമ്മുടെ മനസ്സിലുണ്ടാവും അല്ലെ. ഒരു ഇത്തിരി സമയം, ഒരു 10 മിനിറ്റ് കണ്ടാലും നമുക്ക് പിന്നെ എവിടെയെങ്കിലും കാണുമ്പോൾ നമ്മൾ ആ വ്യക്തി ഓർക്കും, ഈ എവിടെയോ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ നമ്മൾ വിചാരിക്കും, നമ്മുടെ മനസ്സിൽ നിൽക്കും അല്ലെ. പക്ഷെ ഒരു പ്രകാശാണെങ്കിലോ ഉണ്ടാവോ? നമുക്ക് അറിയില്ല. വ്യക്തിയായിട്ട് ആരാധിക്കുന്നതാണോ അവ്യക്തമായ ബ്രഹ്മത്തെ ഉപാസിക്കുന്നവരാണോ കൂടുതൽ പരിപൂർണതയുള്ളതെന്നാണ് അർജുനൻ ചോദിക്കുന്നത്. അർജുനൻ ചോദിക്കാൻ ഒരു കാരണം കൂടിയുണ്ട്. അർജുനൻ ഭഗവാനെ എങ്ങനെയാണ് ആരാധിക്കുന്നത്? അർജുനൻ ഭഗവാനെ എങ്ങനെയാണ് ആരാധിക്കുന്നത്? സുഹൃത്തായിട്ട്, വ്യക്തിയായിട്ട് അല്ലെ, വ്യക്തിയായിട്ടാണ് ആരാധിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് അർജുനൻ ചെയ്യുന്നത് കറക്റ്റ് ആണെന്നും കൂടി അർജുനൻ അറിയണം അല്ലെ. അപ്പൊ അതും കൂടി വെച്ചിട്ടാണ് അർജുനൻ എന്ത് ചോദിക്കുന്നത്? വ്യക്തിരൂപത്തെ ആരാധിക്കുന്നതാണോ അതോ അവ്യക്ത ബ്രഹ്മത്തെ ഉപാസിക്കുന്നവരാണോ കൂടുതൽ പരിപൂർണതയുള്ളവർ എന്ന് അർജുനൻ ഇവിടെ ചോദിക്കുകയാണ്. ശ്രീ ഭഗവാനുവാച മയ്യാവേശ്യമനോ യേ മാം നിത്യയുക്ത ഉപാസത്തെ ശ്രദ്ധയാ പരയോപേത സമേ യുക്തതമോ മതഃ. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, എന്റെ വ്യക്തി രൂപത്തിൽ തന്നെ മനസ്സുറപ്പിച്ച് അതീന്ദ്രിയമായ ദൃഢവിശ്വാസത്തോടെ എല്ലായ്പ്പോഴും എന്നെ ആരാധിക്കുന്നതിൽ മുഴുകിയിരിക്കുന്നവരാണ് ഏറ്റവും പരിപൂർണതയുള്ളവരെന്ന് ഞാൻ കരുതുന്നു. അപ്പൊ ഭഗവാൻ എന്താ പറയണത്? ഭഗവാന്റെ വ്യക്തി രൂപത്തിൽ തന്നെ മനസ്സുറപ്പിച്ച് അതീന്ദ്രിയമായ ദൃഢവിശ്വാസത്തോടെ എല്ലായ്പ്പോഴും എന്നെ ആരാധിക്കുന്നവരിൽ മുഴുകിയിരിക്കുന്നവരാണ് ഏറ്റവും പരിപൂർണതയുള്ളവരെന്ന് ഞാൻ കരുതുന്നു. അപ്പൊ ഭഗവാൻ പറയാണ് ഏറ്റവും പരിപൂർണതയുള്ളവരെന്ന് പറയുന്നത് ഭഗവാന്റെ വ്യക്തി രൂപത്തിൽ തന്നെ മനസ്സുറപ്പിച്ച് അതീന്ദ്രിയമായ ദൃഢവിശ്വാസത്തോടെ എല്ലായ്പ്പോഴും എന്നെ ആരാധിക്കുന്നതിൽ മുഴുകിയിരിക്കുന്നവരാണ് ഏറ്റവും പരിപൂർണതയുള്ളവർ എന്ന് ഭഗവാൻ ഇവിടെ പറഞ്ഞു തരാണ്. ഏതാണെന്ന് ഭഗവാൻ പറഞ്ഞില്ല. അപ്പൊ ഇവിടെ വ്യക്തി രൂപത്തിൽ ആരാധിക്കുന്നതാണ്. ഇപ്പൊ നമ്മൾ ഈ പിക്ചർ കണ്ടാൽ അറിയാം അല്ലെ, ഭഗവാനെ ഒരു വ്യക്തിയായിട്ട് ആരാധിക്കുകയാണ്. അപ്പൊ എന്താണ്, നമ്മള് ഒരുക്കി കൊടുക്കുകയാണ് അല്ലെ, നല്ല ഭംഗിയിൽ കണ്ണെഴുതി പൊട്ട് തൊട്ട് നല്ല അലങ്കാരങ്ങളൊക്കെ ചെയ്ത് നമുക്ക് അതങ്ങനെ ചെയ്ത് വരുമ്പോൾ നമ്മൾ ഭഗവാനെ സേവിക്കുകയാണ്, നമ്മൾ ഭഗവാനെ സേവനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അങ്ങനെ ചെയ്യുന്നതാണ് ഏറ്റവും പരിപൂർണതയുള്ളവർ എന്ന് ഭഗവാൻ ഇവിടെ അർജുനനോട് പറഞ്ഞു കൊടുക്കാണ്. ഏതോക്ഷരമനിർദ്ദേശ്യ അവ്യക്തം പരിപാസത്തെ സർവത്രാഗമചിന്യം ച കുടസ്ഥാമജലം ധ്രുവം സംനിയമേന്ദ്രിയഗ്രാമം സർവത്ര സമബുദ്ധയഃ തേ പ്രാപ്നുവന്തി മാമേവ സർവഭൂതാഹിതേ രതഃ. എന്നാൽ അത് കഴിഞ്ഞിട്ട് ഭഗവാൻ എന്താ പറയണത്? എന്നാൽ ഇന്ദ്രിയങ്ങളെല്ലാം നിയന്ത്രിച്ച് എല്ലാവരിലും സമഭാവനയോടെ സർവ്വജീവികളുടെയും നന്മയിൽ തൽപരരായിക്കൊണ്ട് ഇന്ദ്രിയങ്ങൾക്ക് ഗോചരമല്ലാത്തതും അവ്യക്തവും സർവവ്യാപ്തവും അചിന്യവും സ്ഥിരവും മാറ്റമില്ലാത്തതും ഉറച്ചതും ആയതിനെ പൂർണ്ണമായും ഉപാസിക്കുന്നവരും ഒടുവിൽ എന്നെ തന്നെ എത്തുന്നു. നിരപേക്ഷ തത്വത്തിന്റെ വ്യക്തിശൂന്യ സങ്കല്പത്തെ. അപ്പൊ ഇവിടെ ഭഗവാൻ എന്നിട്ട് പറയണത് എന്താണ്? എല്ലാ ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിച്ച് എല്ലാവരിലും സമഭാവനയോടെ സർവ്വജീവികളുടെയും നന്മയിൽ തൽപരനായിക്കൊണ്ട് ഇന്ദ്രിയങ്ങൾക്ക് ഗോചരമല്ലാത്തതും അവ്യക്തവും സർവവ്യാപ്തവും അചിന്യവും സ്ഥിരവും മാറ്റമില്ലാത്തതും ഉറച്ചതുമായതിന്, അതായത് പൂർണ്ണമായും ഉപാസിക്കുന്നവരും, അതായത് ഭഗവാന്റെ അവ്യക്ത ബ്രഹ്മത്തെ ആരാധിക്കുന്നവരും ഒടുവിൽ എവിടെ തന്നെ എത്തുന്നു പറയാണ്?
അവരും ഭഗവാനെ തന്നെ പ്രാപിക്കും. ഇന്ദ്രിയങ്ങളൊക്കെ നിയന്ത്രിച്ച് എല്ലാവരിലും സമഭാവനയോടെ സർവ്വജീവികളുടെയും നന്മയിൽ തൽപരരായിക്കൊണ്ട്, അതായത് അവ്യക്ത ബ്രഹ്മത്തെ ആരാധിക്കുന്ന അവരും അവിടെ തന്നെയാണ് എത്തുന്നത്, ഭഗവാനിൽ തന്നെയാണ് എത്തുന്നത്. പക്ഷെ എങ്ങനെയുള്ളവരായിരിക്കും അത്? ഇന്ദ്രിയങ്ങളിൽ നിയന്ത്രിച്ചവരായിരിക്കും, എല്ലാവരെയും സമഭാവനയോടെ കാണുന്നവരായിരിക്കും, സർവ്വജീവികളുടെയും നന്മയിൽ തൽപരരായിക്കൊണ്ടിരിക്കുന്നവരായിരിക്കും. പിന്നെ ഇന്ദ്രിയങ്ങൾക്ക് ഗോചരമല്ലാത്തതും അവ്യക്തവും സർവ്വവ്യാപ്തവും അചിന്യവും സ്ഥിരവും മാറ്റമില്ലാത്തതും ഉറച്ചതുമായതിനെ അതിനെ പൂർണ്ണമായിട്ട് ഉപാസിക്കുന്നവരും ഭഗവാന്റെ അവ്യക്ത ഭാവത്തെ ആരാധിക്കുക. അവര് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചിട്ടുണ്ടാവും, സമഭാവനയോടെ എല്ലാ ജീവികളുടെയും നന്മയിൽ തൽപരരായിരിക്കും. അങ്ങനെയുള്ളവരും ഒടുവിൽ എവിടേക്ക് തന്നെ എത്തും? ഭഗവാനെ തന്നെ പ്രാപിക്കാനായിട്ട് അവർക്കും സാധിക്കും. പക്ഷെ അവർക്ക് എങ്ങനെയാണ്? അവർക്ക് പെട്ടെന്ന് പ്രാപിക്കാൻ സാധിക്കില്ല. അവർ ആദ്യം എവിടേക്ക് പോകും? ബ്രഹ്മത്തിലേക്ക് പോകും. വീണ്ടും പിന്നെ അവർ ജന്മമെടുക്കും ഈ ഭൗതിക ലോകത്ത്. പിന്നെ അതിനുശേഷം വീണ്ടും അവരെന്താണ്? ഭക്തിയിൽ വീണ്ടും ഉയർന്നു വന്ന് പരമാത്മാ ഭഗവാൻ, അങ്ങനെ ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കും. അങ്ങനെയാണ് അവർക്ക് എത്താനായിട്ട് സാധിക്കുന്നത്. ഇങ്ങനത്തെ അത് പറയാ അവ്യക്ത ബ്രഹ്മത്തെ ആരാധിക്കുന്നവര്, ഭഗവാന്റെ പിന്നെ നമ്മൾ പറഞ്ഞ അസുരന്മാരൊക്കെ ഇല്ലേ, ഭഗവാനെ കൊണ്ട് വധിച്ചിട്ടുള്ളവര്, അവരൊക്കെ എവിടേക്കാ പോവുക? ഈ അവ്യക്ത ബ്രഹ്മത്തിലേക്ക് പോവാ. ഇപ്പൊ നമ്മള് കംസൻ എടുത്തു നോക്കി. കംസൻ ആരാണ്? ഒരു ഭക്തനും കംസനും. കംസനും എപ്പോഴും ആരെ കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരുന്നതാണ്? ഭഗവാനെ ശത്രുഭാവത്തിലായാലും ഭഗവാനെ ചിന്തിച്ചു സദാസമയം. അതുകൊണ്ട് പക്ഷെ ഒരു ഭക്തൻ എങ്ങനെയായിരുന്നു? ഭഗവാൻ അനുകൂലമായിട്ട് ഭഗവാനെ ചിന്തിക്കുകയായിരുന്നു. എപ്പോഴും ഭഗവാനെ കുറിച്ച് ചിന്തിച്ചിരുന്നു. പക്ഷെ എങ്ങനെയാണ്? ഭഗവാൻ. അതുകൊണ്ട് ഭക്തൻ എവിടേക്ക് പോകും? ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും. ഭഗവാന്റെ സച്ചിദാനന്ദ സ്വരൂപനായ ഭഗവാനെ പ്രാപിക്കാൻ പറ്റും. പക്ഷെ കംസൻ എങ്ങനെയാണ്? കംസനും ഭഗവാന്റെ കൈ കൊണ്ടാണ് വധിച്ചത് അല്ലെ? മാത്രല്ല കംസനും ഭഗവാനെ ഒരു സെക്കൻഡ് പോലും കംസനും ആരെ ചിന്തിക്കാതിരുന്നിട്ടില്ല? ഭഗവാനെ ചിന്തിക്കാതിരിക്കുക. പക്ഷെ അത് എങ്ങനെയാ ചിന്തിച്ചിരുന്നത്? നെഗറ്റീവായിട്ടാണ് ചിന്തിച്ചിരുന്നത്. ഭഗവാൻ അനുകൂലമായിട്ടല്ല, പ്രതികൂലമായിട്ടാണ് കംസൻ ചിന്തിച്ചിരുന്നത്. അത് പിന്നെ ഭഗവാനാണ് കംസനെ വധിക്കുന്നത്. അപ്പൊ കംസൻ എവിടേക്ക് പോകുന്നത്? ഭഗവാന്റെ ഈ അവ്യക്ത ബ്രഹ്മത്തിലാണ് ഇവരൊക്കെ പോകുന്നത്. ഭഗവാനിൽ വധിക്കപ്പെട്ട എല്ലാവരും അവ്യക്ത ബ്രഹ്മത്തെയാണ് പ്രാപിക്കുന്നത്. അതിനുശേഷം വീണ്ടും അവരെന്ത് വേണ്ടി വരും? അവർ ജന്മെടുക്കേണ്ടതായിട്ട് വരും. പിന്നെ അവർക്ക് അതിനുശേഷമാണ് അവർക്ക് എന്ത് കിട്ടുക? ഭഗവത് പ്രാപ്തിയൊക്കെ കിട്ടുന്നത്. ക്ലേശോധികരതസ്തേഷാം അവ്യക്താസക്ത ചേതസാം അവ്യക്താഹി ഗതിർ ദുഃഖം ദേഹവദ്ഭിരവാപ്യതേ. പരമപുരുഷന്റെ അവ്യക്തവും വ്യക്തിശൂന്യവുമായ ഭാവത്തിൽ ആസക്ത ചിത്തരായവർക്ക് പുരോഗമനത്തിന് പ്രയാസമേറും. ശാരീരികൾക്ക് ഈ വഴിക്കുള്ള മുന്നേറ്റം സദാ ദുഷ്കരമാണ്. അപ്പോ ഭഗവാന്റെ അവ്യക്തമായിട്ടുള്ളതും വ്യക്തിശൂന്യമായിട്ടുള്ള ഈ ഭാവം, അതായത് ഈ പ്രകാശത്തിൽ ആസക്തി ചിത്തരായവർക്ക് പുരോഗമനത്തിന് പ്രയാസമേറും. അവർക്ക് പുരോഗമിക്കാനായിട്ട് പ്രയാസമാണ്. കാരണം അവർക്ക് എന്താണ്? നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, അതൊരു പ്രകാശം മാത്രമാണ്. അവർക്ക് അതിലൊന്നും ചെയ്യാൻ സാധിക്കില്ല. പക്ഷെ ഒരു വ്യക്തിയാണെങ്കിൽ നമുക്ക് എങ്ങനെയൊക്കെ ഭക്തിയുത സേവനം ചെയ്തുകൊണ്ട് നമുക്ക് മുന്നിലേക്ക് പോകാനായിട്ട് സാധിക്കും. പക്ഷെ ഒരു പ്രകാശം മാത്രമാണ് അത്. ഒരു വ്യക്തിശൂന്യ ഭാവത്തില് അസക്ത ചിത്തരായവർക്ക് പുരോഗമനത്തിന് അതുകൊണ്ട് തന്നെ പ്രയാസമേറും. ശാരീരികൾക്ക്, അതായത് ഈ ഭൗതിക ബോധം, ആ ശാരീരിക ബോധം ഉള്ളവർക്കോ ഇത്തരത്തിലുള്ള മുന്നേറ്റം സദാ ദുഷ്കരവുമായിരിക്കും. അവർക്കത് കുറച്ചും കൂടി ബുദ്ധിമുട്ടായിരിക്കും. തെരുവിൽ പലയിടത്തും തപാൽ പെട്ടികൾ കാണാം. ഇവയിൽ നമ്മൾ കൊണ്ടുപോയിടുന്ന കത്തുകൾ സ്വാഭാവികമായി നിഷ്പ്രയാസം ഉദ്ദിഷ്ട സ്ഥാനങ്ങളിൽ എത്തുന്നു. എന്നാൽ തപാൽ പെട്ടികൾ എന്ന് ആധികാരികമായി പ്രഖ്യാപിക്കാത്ത ഏതെങ്കിലും പഴയ പെട്ടികളിലൂടെ ഈ പ്രക്രിയ നടത്താനാവില്ല. അങ്ങനെ അംഗീകൃതമായ പ്രാതിനിധ്യമുള്ള ഒരു വിഗ്രഹ രൂപം ഈശ്വരനുണ്ട്. അതിനെ അർച്ചാവിഗ്രഹം എന്ന് പറയുന്നു. ഈ അർച്ചാവിഗ്രഹം പരമപുരുഷന്റെ അവതാരമാണ്. ഇപ്പൊ ഇവിടെ അർച്ചാവിഗ്രഹങ്ങളെ കുറിച്ച് പറയാണ്. ഇപ്പൊ നമുക്കറിയാം അല്ലെ, നമ്മുടെ ക്ഷേത്രങ്ങളിലൊക്കെ എന്തുണ്ട്? അർച്ചാവിഗ്രഹങ്ങളുണ്ട്. അപ്പൊ അതിന് ശ്രീലപ്രഭുപാദർ നല്ലൊരു ഉദാഹരണം പറഞ്ഞിരിക്കുകയാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. തെരുവില് പല സ്ഥലത്തും എന്തുണ്ടാവും? തപാൽ പെട്ടികൾ കാണും. തപാൽ പെട്ടികൾ, പോസ്റ്റ് ബോക്സുകൾ കാണാം നമുക്ക് പല സ്ഥലത്തും. ഇതില് നമ്മൾ കൊണ്ടുപോയിടുന്ന കത്തുകള് സ്വാഭാവികമായിട്ട് നിഷ്പ്രയാസം അത് ഉദ്ദിഷ്ട സ്ഥാനങ്ങളിലേക്ക് തന്നെ എത്തും അല്ലെ. അതായത് നമ്മളിപ്പോ ഒരു പോസ്റ്റ് ബോക്സ്, നമുക്കിപ്പോ പോസ്റ്റ് ഓഫീസിൽ ദൂരമുണ്ട്, കുറെ സ്ഥലത്ത് ബുദ്ധിമുട്ടാണെങ്കിൽ പോസ്റ്റ് ഓഫീസുകാർ അവരെന്ത് ചെയ്യും? അവർ പല സ്ഥലത്ത് റോഡില് നോക്കിയിട്ട് ഓരോ സ്ഥലങ്ങളിൽ പോസ്റ്റ് ബോക്സുകൾ വയ്ക്കും. ആ പോസ്റ്റ് ബോക്സിൽ കത്തിട്ടാലും എന്ത് സംഭവിക്കും? അത് കറക്റ്റ് ആയിട്ട് നമ്മൾ എഴുതിയിട്ടുള്ള അഡ്രസ്സ് എവിടെയാണോ അവിടുത്തെ അഡ്രസ്സിലേക്ക് അത് ലെറ്റർ കിട്ടും.
കാരണം വെച്ച് കഴിഞ്ഞാല് ആധികാരികമായിട്ട് പ്രഖ്യാപിച്ചതാണ് ആ പോസ്റ്റ് ബോക്സുകളെല്ലാം, സ്ഥാപിച്ചതാണ് അതെല്ലാം. അതേപോലെ ആധികാരികമായി പിന്നെ അതേപോലെ തന്നെ നമ്മളിപ്പോ പോസ്റ്റ് ബോക്സിന് പകരം അവിടെ ഇരിക്കുന്ന വേറെ ഏതെങ്കിലും ഒരു ബോക്സിൽ ലെറ്റർ ഇട്ടാലോ അത് എവിടെയും കിട്ടില്ല, അത് അവിടെ കിടന്ന് കേടായി പോകില്ല, നശിച്ചു പോവുകയാണ് ചെയ്യുന്നത്. അതിനോട് യാതൊരു പ്രയോജനം ഉണ്ടാവാൻ പോണില്ല. അതേപോലെ തന്നെയാണ് ഭഗവാൻ അർച്ചാ വിഗ്രഹം എന്ന് പറയുന്നത്. ഭഗവാന്റെ എന്താണ് അംഗീകൃത പ്രാതിനിധ്യമുള്ള അർച്ചാ വിഗ്രഹം എന്ന് പറയുന്നത് വിഗ്രഹ രൂപമാണിത്. അതായത് നമ്മൾ ഈ കലിയുഗത്തിൽ നമ്മൾ പറഞ്ഞു നമ്മളെ മുന്നിൽ ഭഗവാൻ വന്നാലും നമുക്ക് കാണാൻ സാധിക്കില്ല അല്ലെ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇന്ദ്രിയങ്ങൾ എങ്ങനെയാണ്, അപൂർണമായിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഫ്രണ്ടിൽ ഇപ്പൊ ഭഗവാൻ വന്നാലും നമുക്ക് മനസ്സിലാവില്ല അത് ഭഗവാനാണെന്ന്. അപ്പൊ അതിനാണ് വിഗ്രഹങ്ങളുടെ പറയുന്നത്. അതായത് ഈ ഭൗതിക ലോകത്തില് നമ്മൾ നിൽക്കുമ്പോൾ നമുക്ക് മനസ്സിലാകാവുന്ന രീതിയിൽ, നമുക്ക് മനസ്സിലാകാവുന്ന രൂപത്തിലുള്ള ഭഗവാന്റെ അവതാരമാണ് അത് അർച്ചാ വിഗ്രഹങ്ങൾ എന്ന് പറയുന്നത്. നമുക്ക് മനസ്സിലാകാവുന്ന വിധത്തിൽ നമുക്ക് അർച്ചാ വിഗ്രഹങ്ങൾ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്, നമുക്ക് സേവ ചെയ്യാൻ സാധിക്കുന്നുണ്ട് അല്ലെ. അർച്ചാ വിഗ്രഹം എന്ന് പറയുന്നത് ഭഗവാന്റെ വിഗ്രഹ രൂപത്തിലുള്ള അവതാരമാണ്. വിഗ്രഹ രൂപത്തിലുള്ള ഭഗവാന്റെ അവതാരമാണ് എന്ത്, അർച്ചാ വിഗ്രഹങ്ങള്. അതായത് ഈ കലിയുഗത്തിൽ നമുക്ക് മനസ്സിലാക്കി തരാൻ വേണ്ടി, നമുക്ക് കാണാൻ വേണ്ടിയിട്ടുള്ള ഭഗവാന്റെ വിഗ്രഹ രൂപത്തിലുള്ള ഈശ്വരനാണ് എന്ന് പറയാ, അവതാരങ്ങളാണ് ഭഗവാന്റെ അവതാരങ്ങളാണ്, വിഗ്രഹ രൂപത്തിലുള്ള അവതാരങ്ങളാണ് അർച്ചാ വിഗ്രഹങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ അർച്ചാ വിഗ്രഹത്തിന് എന്തർപ്പിച്ചാലും അത് ആർക്കാണ് കിട്ടുന്നത്, ഭഗവാനാണ് കിട്ടുന്നത്. കാരണം ഭഗവാന്റെ പ്രതിനിധിയാണ് ഈ അർച്ചാ വിഗ്രഹങ്ങൾ എന്ന് പറയുന്നത്. അതായത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കാവുന്ന രീതിയിൽ, അല്ലെങ്കിൽ നമുക്ക് കാണാൻ സാധിക്കാവുന്ന രീതിയിൽ ഭഗവാൻ ആ വിഗ്രഹ രൂപത്തില് ക്ഷേത്രത്തിൽ ഇരിക്കുന്നത് മാത്രം. അപ്പൊ ആ വിഗ്രഹത്തിൽ നമ്മൾ എന്ത് അർച്ചന നടത്തിയാലും അത് ആർക്കാണ് കിട്ടുന്നത്, ഭഗവാന് തന്നെയാണ് കിട്ടുന്നത്. കാരണം ഭഗവാന്റെ റെപ്രസെന്റേറ്റീവ് ആണ് അതോടെ അല്ലെ. അപ്പൊ അതുകൊണ്ട് നമുക്ക് മനസ്സിലാകാവുന്ന വിധത്തിൽ, നമ്മൾ ഈ കലിയുഗത്തില് നമുക്ക് കുറെ ദോഷങ്ങളുണ്ട്, അതുകൊണ്ട് തന്നെ ആ കലിയുഗത്തില് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന വിധത്തിലുള്ള ഭഗവാന്റെ പ്രതിനിധിയാണ് എന്ത്, ഈ അർച്ചാ വിഗ്രഹങ്ങൾ എന്ന് പറയുന്നത്. ആ അർച്ചാ വിഗ്രഹത്തിൽ നമ്മൾ എന്തർപ്പിച്ചാലും അത് ആർക്കാണ് കിട്ടുന്നത്, ഭഗവാന് തന്നെയാണ് കിട്ടുന്നത്. മനസ്സിലായോ അർച്ചാ വിഗ്രഹം എന്താണെന്ന് പറഞ്ഞാല്? മനസ്സിലായി. അപ്പൊ അതുകൊണ്ട് നമ്മൾ പരമപുരുഷന്റെ അവതാരമായിട്ടാണ് നമ്മൾ എന്ത് കാണുന്നത്, ഈ അർച്ചാ വിഗ്രഹങ്ങള് കാണുന്നത്. യേതു സർവാണി കർമാണി മയി സന്യസ്യ മത്പരഃ അനന്യേനൈവ യോഗേന മാം ധ്യായന്ത ഉപാസതേ തേഷാമഹം സമുദ്ധർത്ത മൃത്യു സംസാര സാഗരാത് ഭവാമി ന ചിരാത് പാർത്ഥ മയ്യാവേശിത ചേതസാം. ഹേ പാർത്ഥ, എന്നാൽ എന്നെ എല്ലായ്പ്പോഴും ധ്യാനിച്ചുകൊണ്ട് സർവകർമ്മങ്ങളെയും എനിക്കായി അർപ്പിച്ച് എന്നിൽ മനസ്സ് അചഞ്ചലമായി ഉന്നിക്കൊണ്ട് ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടു പോരുന്നവരെ ഞാൻ വേഗത്തിൽ ജനന മരണങ്ങളുടെ ഈ സമുദ്രത്തിൽ നിന്ന് കയറ്റും. പിന്നെ എന്താ പറയണത്, പാർത്ഥ അർജുനോട് പറയാണ്, എന്നാൽ എന്നെ എല്ലായ്പ്പോഴും ധ്യാനിച്ചുകൊണ്ട്, ഭഗവാനെ എല്ലായ്പ്പോഴും ധ്യാനിച്ച് സർവകർമ്മങ്ങളും ഭഗവാനായിട്ട് അർപ്പിച്ചുകൊണ്ട്, എല്ലാ കർമ്മങ്ങളും ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് എന്നിൽ മനസ്സ് അചഞ്ചലമായി ഊന്നിക്കൊണ്ട്, എന്നിൽ മനസ്സ് അചഞ്ചലമായിട്ട് ഊന്നിക്കൊണ്ട് ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടു പോരുന്നവരെ, ഭക്തിയുടെ സേവനം ചെയ്യുന്നവരെ ഞാൻ വേഗത്തിൽ തന്നെ ഈ ജനന മരണങ്ങളുടെ ഈ സമുദ്രത്തിൽ നിന്ന് കരകയറ്റും. അപ്പൊ ഭഗവാൻ ഈ ജനന മരണങ്ങളുടെ സമുദ്രത്തിൽ നിന്ന് കരകയറ്റും എന്ന് പറയണം. ആരെയാണ് കരകയറ്റുന്നത്? എപ്പോഴും ഭഗവാനെ ധ്യാനിച്ചു കൊണ്ടിരിക്കുന്നവര്, സർവകർമ്മങ്ങളും ഭഗവാന് സമർപ്പിച്ച് ചെയ്യുന്നവർക്ക് എല്ലാം മനസ്സ് അചഞ്ചലമായി ഊന്നിക്കൊണ്ട് ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടു പോരുന്നവര്, ഒരിക്കലും മനസ്സ് വ്യതിചലിക്കാതെ ഈ ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടു പോരുന്നവരെ ഭഗവാൻ എന്ത് ചെയ്യും, ഈ ജനന മരണങ്ങളുടെ സമുദ്രത്തിൽ നിന്ന് കരകയറ്റുന്ന ഭഗവാൻ ഇവിടെ പറയാണ്. അപ്പൊ നമ്മളൊരു പിക്ചർ കാണുന്നുണ്ട്. ഈ സംസാര സാഗരത്തില് നമ്മൾ എങ്ങനെയാണ് പെട്ടുപോയത് നമുക്ക് പറയാണ്. ഇത് കണ്ടിട്ട് എന്തെങ്കിലും മനസ്സിലാവുന്നുണ്ടോ ആർക്കെങ്കിലും? മനസ്സിലാവുണ്ടോ എന്താ പറയണത്? ഇത് നമ്മൾ കാണുന്നത് മൃത്യു സംസാര സാഗരത്തില് എങ്ങനെയാണ് നമ്മൾ സ്വയം മറന്ന് നമ്മളിവിടെ നിൽക്കുന്നത് എന്നുള്ളത് പറയാണ്. ഈ കാണുന്ന മരം, നമ്മൾ ഓരോന്നിനായിട്ട് പറയാണ്. ഈ കാണുന്ന മരം, ഒരു മരം കാണുന്നില്ലേ? ആ മരം എന്ന് പറയുന്നത് ഭൗതിക പ്രകൃതിയാണ്. ആ മരം എന്താണ്? പ്രകൃതി. അതായത് നമ്മൾ ജീവിക്കുന്ന എവിടെയാണ്? പ്രകൃതിയിലാണല്ലോ. അപ്പൊ ഈ മരം എന്ന് പറയുന്നത് ഭൗതിക പ്രകൃതിയാണ്. ആന എന്ന് പറയുന്നത് കഴിഞ്ഞ ജന്മത്തിന്റെ കർമ്മഫലാണ് ആന. അപ്പൊ ഭൗതിക പ്രകൃതിയില് ആന കഴിഞ്ഞ ജന്മത്തിലെ
കർമ്മഫലം. നമ്മൾ കഴിഞ്ഞ ജന്മത്തിൽ ചെയ്ത കർമ്മത്തിന്റെ ഫലാണ് ഈ ആന വന്നിട്ട് ഉള്ളത്. കർമ്മഫലാണ് ആന. പിന്നെ അത് കഴിഞ്ഞിട്ട് മരം നമ്മൾ പറഞ്ഞു ഭൗതിക പ്രകൃതിയാണെന്ന് പറഞ്ഞു അല്ലെ. ആ മരത്തിൽ തൂങ്ങി നിൽക്കുന്നത് ആരാണ്? നമ്മള് ജീവാത്മാക്കളാണ് ആ മരത്തില് തൂങ്ങി നിൽക്കുന്നത്. മനസ്സിലായോ? ഭൗതിക പ്രകൃതി ആ മരം, ആ മരത്തിന്റെ ആന കഴിഞ്ഞ ജന്മത്തിലെ കർമ്മഫലം നമ്മൾ ജീവാത്മാക്കള്. ക്ലിയർ ആയല്ലോ? ഇനി അത് കഴിഞ്ഞിട്ട് ആ മരത്തിന്റെ മേലെ 2 എലികളെ കാണുന്നുണ്ട്. നമ്മള് കാണുന്നുണ്ടോ? ഒരു കറുത്തതും വെളുത്തതായിട്ടുള്ള 2 എലികള്. അത് എന്താണ്? രാവും പകലുമാണ്. ഒന്ന് രാവ്, പകല്. 2 എലികള് രാവും പകലുമാണ്. ആ എലികളെ സൂക്ഷിച്ചു നോക്കിയാൽ കാണാം അവരെന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്? ആ മരത്തിന്റെ കൊമ്പ് കാർന്ന് കഴിച്ചുകൊണ്ടിരിക്കുക. ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ അറിയല്ലേ? മരത്തിന്റെ കൊമ്പ് കാർന്ന് കഴിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ നമ്മള് രാവും പകലാണ് ആ എലികള്. രാവ് കറുത്തലിയും വെളുത്തലിയും രാവും പകലാണ്. ഇപ്പൊ എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്? ആ മരത്തിന്റെ കൊമ്പ് കാർന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എന്താ സംഭവിക്കുക? കുറച്ച് കഴിയുമ്പോ ആ കൊമ്പ് ഒടിഞ്ഞു വീഴും അല്ലെ? അങ്ങനെ സംഭവിക്കാം. പിന്നെ അത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ വന്നിട്ട് തൊട്ടടുത്ത് ആര് നിൽക്കുന്നുണ്ട് കൈ നീട്ടിയിട്ട്? ഭഗവാനുണ്ട്. തൊട്ടടുത്ത് ഭഗവാനുണ്ട്. പിന്നെ ആ മരത്തുമ്മ തൂങ്ങി കിടക്കണ നമ്മളാണല്ലോ. ആടെ നേരെ മേലെ നോക്കുമ്പോ ഒരു തേനീച്ചക്കൂട് കാണുന്നുണ്ടോ? തേനീച്ചക്കൂട് കാണുന്നുണ്ട് അല്ലെ? അതില് തേനീച്ചകളുണ്ടല്ലോ. അതിന്റെ ചുറ്റും തേനീച്ചകൾ പറക്കണ കണ്ടോ? ആ തേനീച്ചകൾ എന്ന് പറഞ്ഞാല് നമ്മളെന്താണ്? ദുഃഖങ്ങളായിട്ടുള്ള കർമ്മഫലങ്ങളാണ് തേനീച്ച. മനസ്സിലായോ? ദുഃഖങ്ങളായിട്ടുള്ള കർമ്മഫലങ്ങളാണ് എന്ത്? തേനീച്ച. സൂക്ഷിച്ചു നോക്കിയാ മേലെ നോക്കുമ്പോ അറിയാം ആ തേനീച്ച കൂടിന്ന് തേൻ ഇറ്റിറ്റ് വീഴുന്നുണ്ട്. ചെറുതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. തേൻ വീഴുന്നുണ്ട്. ആ ഈ ജീവാത്മാവ് നാവ് നീട്ടിയിട്ട് ആ തേൻ കഴിക്കാൻ നോക്കുന്നുണ്ട്. അത് മനസ്സിലാവുന്നുണ്ട് നോക്കിയാ പിക്ചർ നോക്കുമ്പോ. അപ്പൊ തേൻ വല്ലപ്പോഴും വീഴുന്ന തേൻതുള്ളി എന്ന് പറയുന്നത് എന്തായിരിക്കും? സുഖങ്ങളായിട്ടുള്ള കർമ്മഫലങ്ങള്. തേനീച്ച ദുഃഖങ്ങളായിട്ടുള്ള കർമ്മഫലങ്ങള്. തേൻ വല്ലപ്പോഴും കിട്ടുന്ന തേൻ സുഖങ്ങളായിട്ടുള്ള കർമ്മഫലങ്ങള്. അപ്പൊ നമ്മള് നാക്ക് നീട്ടിയിട്ട് ആ വല്ലപ്പോഴും കിട്ടുന്ന തേൻ, അതായത് സുഖങ്ങളായിട്ടുള്ള കർമ്മഫലങ്ങള് നമ്മൾ ആഗ്രഹിച്ച് നമ്മളത് സ്വീകരിക്കാണ് അല്ലെ. ഇനി താഴെ നമ്മളെ കാണുന്നുണ്ട് കുളം അല്ലെ. ഒരു ചെറിയൊരു കുളം കാണുന്നുണ്ട്. ആ കുളത്തിൽ എന്ത് കാണുന്നുണ്ട്? സർപ്പങ്ങൾ കാണുന്നുണ്ട്. അതെ, അത് മൃത്യുവിനെ സൂചിപ്പിക്കുന്നതാണ്. മരണത്തെ സൂചിപ്പിക്കുന്നതാണ് സർപ്പങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ ഈ മരം, അതായത് നമ്മളെ മരം എന്ന് പറയുന്നതാണ് ഈ ഭൗതിക പ്രകൃതി അല്ലെ. കഴിഞ്ഞ ജന്മത്തെ സൂചിപ്പിക്കുന്നത് എന്താണ്? ആന. ആ കഴിഞ്ഞ ജന്മത്തെ ഫലങ്ങള് അതായത് നമ്മളിതൊന്ന് ഈ മരം പതുക്കെ കുലുക്കി കഴിഞ്ഞാല് ഒന്നുകിൽ അയാൾക്ക് എന്ത് സംഭവിക്കും? അയാൾ നേരെ അല്ലെ ആ കുളത്തില് വീഴും. ആ കുളത്തിൽ അതെന്താണ്? മൃത്യുവിനെ സൂചിപ്പിക്കുന്നതാണ്. കാരണം അതിൽ എന്താണ്? സർപ്പങ്ങളാണ്. അപ്പൊ അതിൽ വീഴും. അതല്ലെങ്കിൽ എന്താണ്? അഥവാ അത് പറ്റില്ല എന്നേക്ക് ആ എലികൾ എന്ത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്? ആ മരക്കൊമ്പ് അപ്പൊ ഇയാൾ എന്താവും? അത് ഒടിഞ്ഞു വീഴും. അപ്പൊ അയാളുടെ രാവും പകലും ഓരോ പകലും കഴിയുന്നതോറും അയാളുടെ ആയുസ് എന്ത് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതൊന്നും ആരും ശ്രദ്ധിക്കുന്നില്ല. ആ ജീവാത്മാവ് ശ്രദ്ധിക്കുന്നില്ല. ജീവാത്മാവ് താഴത്തുള്ള പാമ്പുകളെ, ആ എലി കറന്നു തിന്നണതോ തൊട്ടടുത്തിരിക്കുന്ന ഭഗവാനെ ഇതൊന്നും കാണില്ല. ആ ജീവാത്മാവ് എന്തിനു ബിസിയാണ്? ആ തേനീച്ചയുടെ കൂട് കൊടുക്കുന്നുണ്ട്. ആ തേൻ കഴിക്കുക ബിസിയാണ് ജീവാത്മാവ്. തൊട്ടടുത്ത് ഭഗവാൻ കൈ നീട്ടി നിൽക്കുന്നുണ്ട്. പക്ഷെ ജീവാത്മാവ് അത് ശ്രദ്ധിക്കുന്നില്ല. രക്ഷപ്പെടാൻ എന്താണ്? തൊട്ടടുത്ത് കൈ നീട്ടിക്കുന്നത് ഭഗവാൻ ആ കൈയൊന്ന് എത്തിച്ചു കൊടുത്താൽ മാത്രം മതി അല്ലെ. പക്ഷെ നമ്മൾ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഈ ഭൗതിക ലോകത്ത് വല്ലപ്പോഴും കിട്ടുന്ന സുഖത്തിന് വേണ്ടിയിട്ട് നമ്മൾ ആ തേനീച്ചര കുത്തും കൊണ്ട് നമ്മൾ ഈ പറഞ്ഞാൽ ആ കുളത്തിൽ വീഴോ അല്ലെങ്കിൽ ആ കൊമ്പൊടിഞ്ഞ് വീഴോ അതൊന്നും നമുക്ക് മനസ്സിലാകാതെ നമ്മൾ ഭഗവാനെ തിരിഞ്ഞു നോക്കാതെ നമ്മൾ എന്താ ചെയ്യുന്നത്? വല്ലപ്പോഴും കിട്ടുന്ന ആ സുഖത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. വല്ലപ്പോഴും കിട്ടുന്ന സുഖമാണ് അല്ലെ. കാരണം നമ്മൾ ദുഃഖങ്ങളാണ് നമുക്കിവിടെ അനുഭവിക്കുന്നത്. ആ തേനീച്ചയുടെ കുത്ത് നമ്മൾ കൊണ്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ എന്നാൽ എന്താണ്? വല്ലപ്പോഴും നമുക്ക് എന്ത് കിട്ടുന്നുണ്ട്? സുഖം കിട്ടുന്നുണ്ട്.
ആ തേന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ആ സുഖത്തിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യാണ് ഇവിടെ? നമ്മളിവിടെ പിടിച്ചു തൂങ്ങിക്കെടുക്കാണ്. പക്ഷെ തൊട്ടടുത്ത് നിൽക്കുന്ന ഭഗവാന്റെ അടുത്തേക്ക് ആ കൈയൊന്ന് നീട്ടിക്കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുന്നത്? രക്ഷപ്പെടാൻ പറ്റും. രക്ഷപ്പെടാൻ പറ്റും. പോണില്ല. മരണത്തിൽ പോകേണ്ട ആവശ്യമില്ല. അതായത് നമ്മൾ മൃത്തിനെ കാണേണ്ട ആവശ്യമില്ല നമുക്ക് അവിടെ. പിന്നെ മരണത്തെ നമുക്ക് കാണേണ്ട ആവശ്യമില്ല. പാമ്പുകളുടെ കുളത്തിൽ വീഴേണ്ട ആവശ്യമില്ല. ആ കൊമ്പ് ഒടിഞ്ഞ് താഴത്തും വീഴാൻ പോലൊന്നും ചെയ്യില്ല. കാരണം എവിടേക്ക് പോകാൻ സാധിക്കും? ഭഗവാൻ കൊണ്ടുപോകും. ഭഗവാന്റെ ആ കൈ ഒന്ന് തൊട്ടാൽ മതിയില്ല, ഒന്ന് കൈ എത്തിച്ച് ഭഗവാൻ ആ കൈ കൊടുത്താൽ മതി. പക്ഷെ നമ്മൾ മനുഷ്യന്റെ അവസ്ഥ അതാണ്. നമ്മൾ എന്തിനെ കുറിച്ച്, നമ്മൾ ആയുസ് കുറയുന്നതോ നമ്മൾ ഇത് ചെയ്യുന്നതോ ഇതൊന്നും നമ്മൾ ചിന്തിക്കില്ല. നമ്മൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്? നമ്മൾ സുഖങ്ങൾ അനുഭവിക്കാൻ വേണ്ടി പരക്കം പാഞ്ഞുകൊണ്ടിരിക്കുകയാണ് നമ്മൾ. അതാണ് നമ്മുടെ ഈ ഭൗതിക ലോകത്തിൽ, ഈ മൃത്യു സംസാര സാഗരത്തിലുള്ള നമ്മുടെ സിറ്റുവേഷൻ എന്ന് പറയുന്നത്. ക്ലിയർ ആയോ? ആണോ? അങ്ങനെ തന്നെയാണോ? അതെ അതെ അതെ, കറക്റ്റാ. Correct എത്ര ആണ്. നല്ല ഉദാഹരണം, എത്ര നല്ല ഉദാഹരണം എങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്ത് തന്നല്ലേ. ഓ, ഹരേ കൃഷ്ണ മാതാജി. അപ്പൊ ഹരി പോൽ. ഹരേ കൃഷ്ണ. അപ്പൊ ഇതാണ് നമ്മുടെ എല്ലാവരുടെയും അവസ്ഥ അല്ലേ? അതെ. ഇനി ഭഗവാൻ എന്താ പറയണത്? അപ്പൊ നമ്മളിപ്പോ പറഞ്ഞു വന്നത് ഇതാണ് അല്ലെ, ഭക്തിയെ കുറിച്ച്, ഭക്തിയുടെ സേവനം എന്താണ് എന്നൊക്കെയാണ് നമുക്ക് ഇനി അറിയേണ്ടത്. കഴിഞ്ഞ അധ്യായത്തിൽ ഭഗവാൻ പറഞ്ഞതാണ് അല്ലെ, നിഗൂഢമായ ഭക്തിയോടെ മാത്രമേ എന്നെ അറിയാൻ സാധിക്കുള്ളൂ. ഇനി ഭഗവാൻ പറഞ്ഞു തരുന്നത് 8 മുതൽ 8, 9, 10, 11, 12 5 ശ്ലോകങ്ങളില് ഭക്തിയിലൂടെ ഭഗവാൻ എങ്ങനെ പ്രാപിക്കുക എന്നുള്ളതാണ് ഭഗവാൻ ഇനി നമുക്ക് പറഞ്ഞു തരുന്നത്. എങ്ങനെയാണ് ഭക്തിയിലൂടെ മാത്രമേ ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കുള്ളൂ എന്നല്ലേ ഭഗവാൻ പറഞ്ഞത് കഴിഞ്ഞ അധ്യായത്തില്. അപ്പൊ ഇനി അതിനെന്തൊക്കെ വഴികൾ? കാരണം എല്ലാ കാര്യങ്ങളും നമുക്ക് ചെയ്യാൻ സാധിക്കണമെന്നില്ല. അപ്പൊ എങ്ങനെയൊക്കെ നമുക്ക് ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ് ഭഗവാൻ ഇനി വരുന്ന 4-5 ശ്ലോകങ്ങളിലായിട്ട് പറഞ്ഞു തരുന്നത്. ഭക്തിയിലൂടെ ഭഗവാൻ എങ്ങനെ പ്രാപിക്കാം എന്നുള്ളതാണ് പറയുന്നത്. ആദ്യത്തെ പറയണത് മയ്യേ വാമന ആധസ്വ മയി ബുദ്ധിം നിവേശയ നിവാശിഷ്യസി മയ്യേവ അഥ ഊർധം ന സംശയഃ. പരമദിവ്യോത്തമ പുരുഷനായ എന്നിൽ മനസ്സുറപ്പിച്ച് ബുദ്ധിയെ വ്യാപരിപ്പിക്കുക. അപ്രകാരം നീ എല്ലായ്പ്പോഴും എന്നിൽ തന്നെ വാഴും, സംശയമില്ല. അപ്പൊ ആദ്യം തന്നെ പറയണത് എന്താണ്? പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള എന്നിൽ മനസ്സുറപ്പിച്ച് നീ ബുദ്ധിയെ വ്യാപരിപ്പിക്കുക. അപ്രകാരം നീ എന്നിൽ തന്നെ വാഴുമെന്ന് ഒരു സംശയവുമില്ല എന്നാണ് പറയുന്നത്. അതായത് നീ എന്ത് ചെയ്യണം? നീ എന്നിൽ തന്നെ മനസ്സുറപ്പിച്ച് നീ നിന്റെ ബുദ്ധിയെ വ്യാപരിപ്പിക്കുക. നീ എന്നെ കുറിച്ച് കൂടുതൽ മനസ്സിലാക്കി എന്ത് ചെയ്യുക? ഭക്തി സേവനങ്ങളൊക്കെ ചെയ്യുക. അപ്രകാരം നീ എല്ലായ്പ്പോഴും എന്നിൽ തന്നെ വാഴുമെന്നതിന് സംശയമില്ല. അത് എങ്ങനെയാണെന്ന് പറയുന്നുണ്ട്. ഭഗവാന്റെ തിരുനാമത്തിനും ഭഗവാനും തമ്മിൽ വ്യത്യാസമില്ല. ഭക്തൻ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന മഹാമന്ത്രം ഉച്ചരിക്കുമ്പോൾ ഭഗവാൻ കൃഷ്ണനും അദ്ദേഹത്തിന്റെ അന്തരംഗ ശക്തിയും നാവിന്മേൽ നൃത്തമാടുകയാണ്. ഭക്തൻ കൃഷ്ണന് ആയി നിവേദ്യം അർപ്പിക്കുമ്പോൾ ഭഗവാൻ സ്വയം അത് ആസ്വദിക്കുന്നു. അപ്പൊ ഇവിടെ ഫസ്റ്റ് പറഞ്ഞതാണ് പരമദിവ്യോത്തമ പുരുഷനായ എന്നിൽ മനസ്സുറപ്പിച്ച് ഏറ്റവും നല്ലത് ആദ്യം, അങ്ങനെ ഓർഡർ വൈസ് പോണത് അങ്ങനെയാട്ടോ. ഏറ്റവും നല്ലത്, ഏറ്റവും മെയിൻ ആയിട്ടുള്ളത് ആദ്യം പറയണം. അങ്ങനെ ഓർഡറിലാണ് പോണത്. അപ്പൊ ആദ്യം ഭഗവാൻ പറയുന്നതാണ് പരമപുരുഷോത്തമനായ എന്നിൽ മനസ്സുറപ്പിച്ച് ബുദ്ധിയെ വ്യാപരിപ്പിക്കാനാണ് ആദ്യം പറയുന്നത് അല്ലെ. അങ്ങനെ നീ എല്ലായ്പ്പോഴും എന്നിൽ തന്നെ വാഴുമെന്നതിന് സംശയമില്ല. അപ്പൊ എങ്ങനെയാണ് അത് ചെയ്യേണ്ടതെന്ന് പറയുന്നത് ഭഗവാൻ പറയണെന്നുവെച്ചിട്ടുണ്ടെങ്കിൽ ഭഗവാന്റെ തിരുനാമത്തിനും ഭഗവാനും തമ്മിൽ യാതൊരു വ്യത്യാസമില്ല. ഭഗവാനും ഭഗവാന്റെ നാമവും തമ്മില് ഒരു വ്യത്യാസമില്ല. കലിയുഗത്തില് ഭഗവാനാണ് എന്താണ് ഭഗവാൻ എന്താ പറഞ്ഞത്? യജ്ഞാനം ജപ യച്ചോസ്മി എന്നാ പറഞ്ഞത് അല്ലെ. കലിയുഗത്തില് ഭഗവാൻ തിരുനാമ ജപമാണ്. അപ്പൊ ഭഗവാനും ഭഗവാന്റെ നാമവും തമ്മില് യാതൊരു വ്യത്യാസവും ഇല്ല. അപ്പൊ ഭക്തൻ ഹരേ കൃഷ്ണ മഹാമന്ത്രം ഉച്ചരിക്കുമ്പോ ഭഗവാൻ എങ്ങനെയാണ് പറഞ്ഞത്? നമ്മള് കൃഷ്ണനും രാധാറാണി, അന്തരംഗ ശക്തി എന്ന് പറഞ്ഞാൽ ആരാണ്? രാധാറാണി അല്ലെ. ഭഗവാനും രാധാറാണിയും ആ നാവിന്മേൽ നൃത്തമാടുകയാണെന്നാ പറയുന്നത്. നമ്മൾ ഹരേ കൃഷ്ണ മഹാമന്ത്രം ഉച്ചരിക്കുമ്പോ ഭഗവാനും രാധാറാണിയും നമ്മുടെ നാവിന്മേൽ നൃത്തമാടുകയാണ്. പിന്നെ ഭക്തൻ ഭഗവാന് നൈവേദ്യം അർപ്പിക്കുമ്പോഴോ ഭഗവാൻ അത് ആസ്വദിക്കുകയും ചെയ്യും. അപ്പൊ നമ്മൾ ഫസ്റ്റ് ബുദ്ധിയോഗം വ്യാപരിപ്പിക്കാന്ന് പറഞ്ഞാൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ബുദ്ധിയെ വ്യാപരിപ്പിക്കുക, എല്ലായ്പ്പോഴും ഭഗവാനെ ഓർക്കാൻ വേണ്ടിട്ട്. എന്താ ഫസ്റ്റ് പറഞ്ഞത്? എന്നിൽ മനസ്സുറപ്പിച്ച് ബുദ്ധിയെ വ്യാപരിപ്പിക്കുക. അപ്പൊ അതിന്റെ അർത്ഥം നമ്മൾ ഹരേകൃഷ്ണ നാമം ജപിക്കുക, പിന്നെ ഭഗവത് സേവനങ്ങൾ ചെയ്യുക, അതായത് ഭഗവാന് നിവേദ്യം അർപ്പിക്കുക, അങ്ങനെ അതേപോലുള്ള സേവനങ്ങൾ ചെയ്യുക. ഇതൊക്കെയാണ് ഫസ്റ്റത്തെ പറയുന്നത്. അപ്പൊ ആദ്യം പറഞ്ഞത് ഭഗവാന്റെ നാമം ജപിക്കാനും
പിന്നെന്താണ് ഭഗവാന് സേവനങ്ങൾ, നിവേദ്യം അർപ്പിക്കുക, അതുപോലത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാനാണ് ഭക്തിപൂർവ്വം ഭഗവാൻ സേവനം ചെയ്യാനാണ് ഫസ്റ്റത്തെ പറയുന്നത്. അപ്പൊ ബുദ്ധി ഭഗവാനിൽ മനസ്സുറപ്പിച്ച് ബുദ്ധിയെ വ്യാപരിപ്പിക്കുക എന്നുള്ളതാണ് ഒന്നാമത്തെ പറഞ്ഞത്. ഇനി അത് നിനക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്, ഇപ്പൊ എല്ലാവർക്കും ചെയ്യാൻ പറ്റണമെന്നില്ലല്ലേ, എപ്പോഴും നാമം ജപിക്കാനും അതുപോലെ തന്നെ ഭഗവാന് നൈവേദ്യം അർപ്പിക്കാനും എല്ലാവർക്കും സാധിക്കണമെന്നില്ല. അപ്പൊ നമുക്ക് തന്നെ അറിയാം എല്ലാവർക്കും സാധിക്കണമെന്നില്ല. അപ്പൊ ഭഗവാന്റെ നാമം ജപിക്കാന്ന് പറഞ്ഞാൽ ഇപ്പൊ എന്നും 16 റൗണ്ട് നാമം ജപിക്കാൻ നമുക്ക് സാധിക്കണമെന്നില്ല. അപ്പൊ അത് നിനക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടാണെങ്കിൽ അപ്പൊ അടുത്ത സ്റ്റെപ്പ് പറഞ്ഞു കൊടുക്കാണ്. രണ്ടാമത്തെ കാര്യം എന്താ പറയുന്നത്? അഥ ചിത്തം സമാധാത്തും ന ശക്നോഷി മയി സ്ഥിരം അഭ്യാസയോഗേന തതോ മാമി ചാപ്തും ധനഞ്ജയ. ഇനി അത് നിനക്ക് ചെയ്യാൻ സാധിക്കില്ല. അപ്പൊ ഫസ്റ്റ് പറഞ്ഞെന്താണ്? നീ എന്റെ നാമം ജപിക്കുക, പിന്നെ എനിക്ക് നൈവേദ്യം അർപ്പിക്കുക. ഇതാണ് ആദ്യം പറഞ്ഞത്. അതായത് ബുദ്ധി വ്യാപരിപ്പിക്കാനായിട്ട്, ബുദ്ധിയെ വ്യാപരിപ്പിക്കുക എന്ന് പറഞ്ഞ എന്നിൽ ബുദ്ധിയെ വ്യാപരിപ്പിക്കുക. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നീ എപ്പോഴും എന്നിൽ തന്നെ വാഴും, ഒരു സംശയമില്ല. അതായത് ഹരികൃഷ്ണ മഹാമന്ത്രം ജപിക്കുക, അതുപോലെ തന്നെ ഭഗവാന് നൈവേദ്യമൊക്കെ അർപ്പിച്ചിട്ട് അത് പ്രസാദമായിട്ട് സ്വീകരിച്ച് ഭഗവാന്റെ കാരുണ്യം സ്വീകരിക്കുക. അതാണ് ചെയ്യാൻ ഫസ്റ്റ് പറഞ്ഞത്. ഇനി അത് നിനക്ക് ചെയ്യാൻ പറ്റണില്ലെങ്കിൽ അടുത്ത രണ്ടാമത്തെ കാര്യം പറഞ്ഞുതരാണ്. പ്രിയപ്പെട്ട അർജുന, ധനത്തെ ജയിച്ചവനെ, എന്നിൽ മനസ്സുറപ്പിച്ച് നിർത്താൻ നിനക്ക് കഴിയുന്നില്ലെങ്കിൽ ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ അനുഷ്ഠിച്ചുകൊണ്ട് എന്നെ പ്രാപിക്കാനുള്ള ആഗ്രഹം വളർത്തുക. അപ്പൊ രണ്ടാമത്തെ പറയുന്നത് എന്താണ്? ഇനി നീക്ക് ഈ പറഞ്ഞ രീതിയിൽ ചെയ്യാൻ നിനക്ക് സാധിക്കുന്നില്ലെങ്കിൽ, നിനക്ക് എന്നിൽ മനസ്സുറപ്പിച്ച് ഇതൊന്നും ചെയ്യാൻ കഴിയുന്നില്ലെങ്കിൽ നീ എന്ത് ചെയ്യാ? ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ അനുഷ്ഠിച്ച് എന്നെ പ്രാപിക്കാനുള്ള ആഗ്രഹം വളർത്തുക. അതായത് ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? രണ്ട് പറയുന്നു. ഒന്നാമത്തത് പരമപുരുഷനുമായിട്ടുള്ള ഭഗവാനുമായിട്ട് ദിവ്യപ്രേമത്തോടെ യഥാർത്ഥമായിട്ട് രണ്ട് തരത്തിൽ പറയാം നമുക്ക്. ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ അനുസരിച്ച് പ്രവർത്തിക്കാന്ന് പറഞ്ഞാല് രണ്ട് തരത്തിലുള്ള വ്യക്തികൾ. ഒരു വ്യക്തിക്ക് എങ്ങനെയായിരിക്കും? ഇപ്പൊ നമ്മൾ പറഞ്ഞതുപോലെ കഴിഞ്ഞ ജന്മത്തിലൊക്കെ നമ്മൾ ഇത് ചെയ്തു, ഇപ്പൊ നമ്മൾ ഭക്തി പ്രാക്ടീസ് ചെയ്ത് പോകുകയാണെങ്കിൽ ഇപ്പൊ ഒരു ജന്മം കിട്ടുമ്പോ നമ്മൾ അതിന്റെ കണ്ടിന്യൂവേഷൻ ആയിരിക്കും ചെയ്യാന്നുള്ളത് പറഞ്ഞു അല്ലെ. അപ്പൊ അങ്ങനെയുള്ളവർക്ക് എന്താണ്, ചിലപ്പോ സ്വമേധയാ തന്നെ ആരും പറയാതെ തന്നെ അവർക്ക് എന്ത് ചെയ്യും? അവർക്ക് ഭഗവാനിൽ ആസക്തി വളർന്നുണ്ടാവും. അവർക്ക് ആ ഭഗവാനിൽ ആസക്തി വന്നിട്ട് അവരെന്ത് ചെയ്യും? അവർ തന്നെത്താൻ തന്നെ ഭഗവാൻ ആരാധന ചെയ്യും, ഭഗവാന് കീർത്തനങ്ങൾ ചെയ്യും, ഇതൊക്കെ അവർ ചെയ്യും. അതൊന്നാമത്തെ കാറ്റഗറി. അത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണ്? അവരാരും പറയാതെ സ്വന്തമായിട്ട് ചെയ്യുന്നവര് ചെയ്തു പോകും. രണ്ടാമത് പറയുന്നത് നമ്മൾ പറഞ്ഞു ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ അനുഷ്ഠിച്ചുകൊണ്ട് എന്നെ പ്രാപിക്കാനുള്ള ആഗ്രഹം വളർത്താന്നല്ലേ. അപ്പൊ രണ്ടാമത്തെ പറയണ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യാം? വിധിപ്രകാരം നമ്മൾ കുറെ നിയമങ്ങളും നിർദ്ദേശങ്ങളൊക്കെ പാലിച്ചുകൊണ്ട് ഒരു വിധിപ്രകാരം ഒരു ഗുരുവിന്റെ നിർദ്ദേശപ്രകാരം നമ്മൾ എന്ത് ചെയ്യാ? ഭഗവാനിൽ ക്രമേണ പതുക്കെ ആസക്തി വളർത്തിക്കൊണ്ടുവരാം. അതാണ് രണ്ടാമത്തെ പറയുന്നത്. ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ അനുസരിച്ച് ഭഗവാനെ പ്രാപിക്കാനുള്ള ആഗ്രഹം വളർത്താന്ന് പറഞ്ഞാല് ഇപ്പൊ നമ്മൾ തന്നെ ഇപ്പൊ നമുക്ക് ആഗ്രഹം ജസ്റ്റ് ആഗ്രഹം ഉണ്ടെന്നല്ലാതെ നമുക്ക് അത്രയൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പൊ നമ്മൾ എന്താണ്? നമ്മളൊരു ഗുരുവിന്റെ നിർദ്ദേശപ്രകാരം നമ്മൾ ഇപ്പൊ ഈ നിയമങ്ങളൊക്കെ പാലിക്കണം. രാവിലെ എഴുന്നേൽക്കുക, നാമം ജപിക്കാനായിട്ട് രാവിലെ എഴുന്നേൽക്കാണ്. അതുപോലെ തന്നെ ഭഗവത്ഗീത വായിക്കാണ്, ഭാഗവതം വായിക്കാണ്. ഇതിനൊക്കെ വേണ്ടി നമുക്ക് പക്ഷെ 100% താല്പര്യമൊന്നുമില്ല. പക്ഷെ ആ ഗുരു നിർദ്ദേശിക്കുന്ന പ്രകാരം ആ ഗുരു പറയുന്നത് അനുസരിച്ച് നമ്മളത് ചെയ്തു പോകാണ്. നാമം ജപിക്കുക, അങ്ങനെ ചെയ്തു പോകാം. പിന്നെ ചെയ്ത് വരുമ്പോ കാലക്രമേണ നമുക്ക് എന്ത് മാറ്റം വരും? പതുക്കെ കുറച്ചെത്തുമ്പോ നമുക്ക് എന്ത് സാധിക്കും? നമുക്ക് പിന്നെ അത് ആരും പറയാതെ ചെയ്യാൻ പറ്റുന്ന ഒരവസ്ഥയിലേക്ക് നമ്മൾ വരും. അപ്പൊ അത് അതായത് നമ്മളുള്ളിൽ നമുക്ക് രാവിലെ എഴുന്നേൽക്കാനായിട്ട് മടിയാണ്. പക്ഷെ അപ്പൊ എന്താണ്? നമ്മളെ ഗുരു നമ്മളോട് പറയാണ് രാവിലെ എഴുന്നേൽക്കണം എന്ന് പറഞ്ഞ് നമ്മളെ എണിപ്പിക്കുകയാണ്. അങ്ങനെ അതായത് ഇപ്പൊ അപ്പൊ അതിന് വേണ്ടിയിട്ട് ഒരു നാമജപം വെച്ചിട്ട് എല്ലാവരും ജപത്തിൽ കയറും. നമ്മൾ കയറില്ലെങ്കിൽ ഗുരു ചോദിക്കും നമ്മളെടുത്തില്ലേ എന്തേ കയറാഞ്ഞെന്ന് ചോദിക്കും. അപ്പൊ നമ്മൾ ഗുരുവിന് വേണ്ടിയിട്ട് കയറാൻ നോക്കും അല്ലെ. ഗുരു ചോദിക്കില്ല, എന്താ കയറില്ലെന്ന് ചോദിക്കില്ല എന്ന് വിചാരിച്ചിട്ട് നമ്മൾ കയറും. അങ്ങനെ ചെയ്യും. അതായത് അപ്പൊ നമ്മൾ എന്താണ്? നമ്മൾ മുഴുവൻ 100% നമുക്ക് ഇഷ്ടമായിട്ടല്ല ചെയ്യുന്നത്. പക്ഷെ ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ ആയതുകൊണ്ട് ഗുരു പറയുന്നത് അനുസരിച്ച് അത് പ്രാപിക്കാനുള്ള ആഗ്രഹം വളർത്തിയെടുക്കുക ചെയ്യുന്നത്. പിന്നെ പോകെ അവർക്ക് എന്താവും? ആഗ്രഹം വരും. അങ്ങനെ നമുക്ക് എന്ത് ചെയ്യാം? ഭക്തി പ്രാക്ടീസ് ചെയ്യാം. അപ്പൊ അങ്ങനെ ചെയ്തു വരുമ്പോ കുറച്ച് കഴിയുമ്പോൾ എന്തായിട്ട് മാറും? അത് ശരിക്കും ഒരു സേവനായിട്ട് മാറും. അങ്ങനെയാണ് രണ്ടാമത്തെ മെത്തേഡ് പറയുന്നത്. അപ്പൊ ഒന്നാമത്തേല് പറഞ്ഞു, എന്താണ് പറഞ്ഞത്? ഭഗവാനിൽ മനസ്സുറച്ച് ബുദ്ധിയെ വ്യാപരിപ്പിക്കുക എന്ന് പറഞ്ഞത്. അതായത് ഹരികൃഷ്ണ മഹാമന്ത്രം ജപിച്ചുകൊണ്ടും ഭഗവാന് നിവേദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ടും എന്നിട്ട് അത് കാരുണ്യം സ്വീകരിച്ചുകൊണ്ടും നമുക്ക് എന്ത് ചെയ്യാം? ഭക്തി പ്രാക്ടീസ് ചെയ്യാൻ സാധിക്കുന്നു പറഞ്ഞു. രണ്ടാമത്തെ നമ്മൾ പറഞ്ഞു എന്ത് ചെയ്യണം എന്ന് പറഞ്ഞു. രണ്ടാമത്തത്
അത് സാധിക്കുന്നില്ല, ഒന്നാമത്തെ മനസ്സുറപ്പിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ അനുഷ്ഠിച്ചുകൊണ്ട് ഭഗവാനെ പ്രാപിക്കാനുള്ള ആഗ്രഹം വളർത്തുക. ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ എന്ന് പറഞ്ഞാല് നമ്മൾ ഈ പറഞ്ഞ പോലെ ഒരു ഗുരുവിനെ സ്വീകരിച്ച് ആ ഗുരുവിന്റെ നിർദ്ദേശപ്രകാരം നമ്മൾ എന്ത് ചെയ്യാണ്, ഈ പറഞ്ഞത് ഫസ്റ്റത്തെ പറഞ്ഞ കാര്യം ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുക, പിന്നെ അതുപോലെ തന്നെ ഭഗവത്ഗീത ഭാഗവതമായ ഗ്രന്ഥങ്ങൾ വായിക്കുക. അങ്ങനെ ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ചെയ്യും. പക്ഷെ അത് ആരുടെ നിർദ്ദേശപ്രകാരമാണ്? ഒരു ഗുരുവിന്റെ നിർദ്ദേശപ്രകാരം നമ്മൾ ചെയ്തു പോകുക. അതാണ് രണ്ടാമത്തെ കാര്യം. അപ്പൊ നീ എന്ത് ചെയ്യാ, നിനക്ക് സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ ഒരാളുടെ സഹായത്തോടെ ചെയ്യാം. അതാണ് രണ്ടാമത്തിൽ പറയുന്നത്. അപ്പൊ നമ്മളിപ്പോ എഴുന്നേൽക്കാണ്ടാവുമ്പോ എന്നും ഗുരു വിളിച്ചു കഴിഞ്ഞാൽ 2 ദിവസം വിളിക്കുമ്പോ നമ്മ വിചാരിക്കില്ല എങ്ങനെയാണ് എന്നും വിളിക്കുകയാണ് നമ്മള്, അപ്പൊ കേറാന്ന് വിചാരിക്കും. അങ്ങനെ പോയിട്ട് നമുക്ക് എന്തിലേക്ക് സാധിക്കും, പതുക്കെ ശരിക്കും നമുക്ക് ആ ഭക്തിയോഗത്തിലേക്ക് വരാനായിട്ട് സാധിക്കും. 2 കാര്യം പറഞ്ഞു. ഇപ്പൊ ഒന്നാമത്തത് ബുദ്ധിയോഗത്തിന്റെ നിബന്ധനകൾ അനുസരിച്ച് പ്രവർത്തിക്കാൻ പറഞ്ഞു, അതായത് ഹരികൃഷ്ണ മഹാമന്ത്രം ജപിക്കുക, പിന്നെ അതുപോലെ തന്നെ ഭഗവാന് നിവേദ്യങ്ങളൊക്കെ വെക്കുക. അപ്പൊ രണ്ടാമത്തത് പറഞ്ഞു അങ്ങനെയാണ്. ഇത് മാത്രം നമുക്ക് ചെയ്യാനായിട്ട് പറ്റണില്ല, ഇത് ഫസ്റ്റത്തെ പറ്റണില്ലെങ്കിൽ നമ്മളൊരു ഗുരുവിനെ കണ്ടെത്തി ആ ഗുരുവിന്റെ നിർദ്ദേശപ്രകാരം നമ്മൾ എന്ത് ചെയ്യാൻ നോക്കുക, ഇതൊക്കെ നമ്മൾ ഫോളോ ചെയ്യാനായിട്ട് നോക്കുക. അപ്പൊ നമ്മൾ ആദ്യം ചെയ്യുമ്പോൾ നമ്മൾ ഗുരുവിന് വേണ്ടി ചെയ്യുന്നതായിരിക്കും. പക്ഷെ കുറച്ചെത്തുമ്പോ പതുക്കെ നമുക്ക് അതിൽ രുചി വന്നു തുടങ്ങും. അപ്പൊ രണ്ടാമത്തെ 2 കാര്യം പറഞ്ഞു ഭക്തിയോഗം പ്രാക്ടീസ് ചെയ്യാനായിട്ട്. ഇനി അടുത്തത് എന്താ പറഞ്ഞു, ഇനി ഇതും നിനക്ക് പറ്റണില്ലെങ്കിൽ, 2 കാര്യം പറഞ്ഞില്ല, അപ്പൊ ഇതും നിനക്ക് പറ്റില്ല. കാരണം ഇവിടെ എന്ത് വേണം, നാമജപവും ഭഗവത് സേവനവും ഒക്കെ ശരിക്കും വേണം അല്ലെ. അപ്പൊ അതുകൊണ്ട് നിനക്ക് ഇതും പറ്റണില്ലെങ്കിൽ അടുത്തത് എന്താ പറയണത്, അപ്യാസമർത്ഥോസി മത്കർമ്മ പരമോ ഭവ മദർത്ഥാമപി കർമാണി കുർവൻ സിദ്ധിമ വാപ്സ്യസി. ഇനി അത് നിനക്ക് പറ്റണില്ലെങ്കിൽ, ഭക്തിയോഗത്തിന് വേണ്ടുന്ന നിബന്ധനകൾ അനുഷ്ഠിക്കാൻ നിനക്ക് കഴിയില്ലെങ്കിൽ എനിക്ക് വേണ്ടി പ്രവർത്തിക്കാൻ ശ്രമിക്കുക. ഇനി അത് നിനക്ക് പറ്റില്ലെങ്കിൽ അടുത്തെന്താ ചെയ്യാൻ പറ്റണത്, എനിക്ക് വേണ്ടി പ്രവർത്തിക്കാൻ ശ്രമിക്കുക. എനിക്കായി പ്രവർത്തിക്കുന്നത് കൊണ്ട് നിനക്ക് പരിപൂർണതയിലെത്താൻ സാധിക്കും. അപ്പൊ നീ പറഞ്ഞ 2 കാര്യം നിനക്ക് പ്രാക്ടിക്കലി ചെയ്യാൻ ബുദ്ധിമുട്ടാണെങ്കിൽ മൂന്നാമത്തെ കാര്യം പറയാണ്, നീ എനിക്ക് വേണ്ടി പ്രവർത്തിക്കുക. അങ്ങനെ ചെയ്താലും നിനക്ക് എന്ത് സാധിക്കും, പരിപൂർണതയിൽ എത്താനായിട്ട് സാധിക്കുമെന്ന് അർജുനനോട് ഭഗവാൻ പറഞ്ഞു കൊടുക്കണം. അപ്പൊ ഇവിടെ നമ്മൾ ഒരു പേപ്പർ കട്ടിങ് കാണുന്നുണ്ട് അല്ലെ. അതാരാണെന്നറിയോ, ആൽഫ്രഡ് ഫോർഡ് എന്ന് പറഞ്ഞ പ്രഭുപാദരുടെ ശിഷ്യനാണ്. അദ്ദേഹം ഫോർഡ് കമ്പനിയുടെ ഉടമസ്ഥനാണ് അല്ലെ. അദ്ദേഹം നമ്മളെ ഇസ്കോൺ കാണുന്ന പിക്ചർ കാണുന്നുണ്ട്, മേലെ കാണുന്ന പിക്ചർ, ആ ഇസ്കോണിന്റെ നമ്മളെ മെയിൻ സെന്റർ ഉള്ളത് മായാപൂരാണ്. അവിടെ ഉള്ള ടെമ്പിളിന് എന്താണ് കുറെ ധനസഹായങ്ങൾ, കാരണം അദ്ദേഹം അത്രയും ബില്യണയർ ആണ് അല്ലെ. അപ്പൊ അത്രയും സാമ്പത്തികമായിട്ട് പൈസയൊക്കെ ഉള്ള വ്യക്തിയാണ്. അപ്പൊ അദ്ദേഹം എന്താ ചെയ്തത്, അദ്ദേഹത്തിന് ഈ പറഞ്ഞ പോലെ നാമം ജപിക്കാനോ ഇതൊന്നും ചെയ്യാനായിട്ട് പറ്റുന്നില്ല എന്ന് വിചാരിച്ചു. അപ്പൊ അയാൾ എന്താ ചെയ്യുന്നത്, അദ്ദേഹത്തിന്റെ കയ്യിൽ എന്തുണ്ട്, പക്ഷെ പൈസയുണ്ട്. അപ്പൊ എന്ത് കൊടുക്കാണ്, ആ പൈസ കൊണ്ട് ഭഗവാന് വേണ്ടി പ്രവർത്തിക്കാനായിട്ട് സഹായിക്കാണ്. അതായത് അമ്പലം പണിയാനായിട്ട്, അല്ലെങ്കിൽ അമ്പലം അതിന്റെ ഓഫീസുകൾ പണിയാനായിട്ട്, അല്ലെങ്കിൽ പുസ്തകം പ്രസിദ്ധീകരണത്തിന്, അങ്ങനത്തെ ഒക്കെ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് സഹായങ്ങൾ ചെയ്തു കൊടുക്കുക. അപ്പൊ ഫസ്റ്റ് നമ്മളോട് പറഞ്ഞു ബുദ്ധിയോഗം, ബുദ്ധിയിലൂടെ പ്രവർത്തിക്കാൻ പറഞ്ഞു. ഒന്നില്ലെങ്കിൽ നാമം ജപിക്കുക, അതല്ലെങ്കിൽ എന്ത് ചെയ്യാൻ പറഞ്ഞു, നാമം ജപിക്കലും ഭഗവാന് നൈവേദ്യങ്ങൾ അർപ്പിച്ചിട്ട് അത് സ്വീകരിക്കുക. അത് ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ രണ്ടാമത്തെ എന്ത് ചെയ്യാ, ഒരു ഗുരുവിന്റെ ശിഷ്യത്വം സ്വീകരിച്ചിട്ട് ആ ഗുരുവിന്റെ നിർദ്ദേശത്തോടെ ഈ പറഞ്ഞ കാര്യങ്ങൾ ചെയ്യാൻ നോക്കാം. നാമം ജപിക്കുക, പിന്നെ നൈവേദ്യങ്ങൾ അർപ്പിക്കുന്ന കാര്യം, പിന്നെ അതുപോലെ തന്നെ ഭഗവത്ഗീത ഭാഗവത ഗ്രന്ഥങ്ങൾ വായിക്കുക. അങ്ങനെ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും, ഭക്തി പ്രാക്ടീസ് ചെയ്തുകൊണ്ട് പരിപൂർണതയിലെത്താൻ സാധിക്കും. മൂന്നാമത്തെ ഇത് 2 ചെയ്യാൻ പറ്റണില്ലെങ്കിൽ മൂന്നാമത്തെ മെത്തേഡ് എന്താ പറഞ്ഞത്, എനിക്കായി പ്രവർത്തിക്കാനായിട്ട് പറഞ്ഞത്. എനിക്കായി പ്രവർത്തിക്കാൻ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ അമ്പലങ്ങൾ പണിയാനായിട്ട്, അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട ഓഫീസ് സ്ഥാപനങ്ങൾ പണിയാനായിട്ട്, അതിന് നമുക്ക് പണിയാനായിട്ട് അതിന്റെ കെട്ടിടങ്ങൾ പണിയാനായിട്ട് പൈസ കൊടുക്കുക, സഹായങ്ങൾ കൊടുക്കുക, അതല്ലെങ്കിൽ നമുക്ക് സ്ഥലം മേടിക്കാനായിട്ട്, അല്ലെങ്കിൽ പുസ്തകം പ്രസിദ്ധീകരിക്കാനായിട്ട്, അങ്ങനെയൊക്കെ ചെയ്തോട്ടും എന്ത് ചെയ്യാൻ സാധിക്കും, നമുക്കിത് ഭക്തി നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും, ഭക്തിയിലൂടെ നമുക്ക് പരിപൂർണതയിൽ എത്താനായിട്ട് സാധിക്കും. അതിന് എക്സാമ്പിൾ ആണ് ഈ കൃഷ്ണൻ ബില്യണയർ സെർവന്റ് ആയിട്ടുള്ള നമ്മൾ പറഞ്ഞ ആൽഫ്രഡ് ഫോർഡ്. സമ്പന്നനായ ഒരാൾക്ക് കൃഷ്ണാവബോധം പ്രചരിപ്പിക്കാനായി ഒരു ഓഫീസോ ക്ഷേത്രമോ ഉണ്ടാക്കുന്നതിന് സഹായിക്കാം. അപ്പൊ ഇതേപോലെ തന്നെ സമ്പന്നനായിട്ടുള്ള വ്യക്തികൾക്ക് കൃഷ്ണാവബോധം പ്രചരിപ്പിക്കാനായിട്ട് ഓഫീസോ ക്ഷേത്രമോ ഒക്കെ ഉണ്ടാക്കുന്നതിന് സഹായിക്കാം, അല്ലെങ്കിൽ പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കുന്നതിന് സഹായിക്കാം. ഇങ്ങനെ പ്രവർത്തിക്കാനുള്ള മേഖലകൾ പലതുമുണ്ട്. അത്തരം പ്രവർത്തികളിൽ താല്പര്യം വളർത്തിയെടുക്കേണ്ടതാണ്. തന്റെ കർമ്മഫലങ്ങളെ ഉപേക്ഷിക്കാൻ സാധിക്കാത്ത പക്ഷം അയാൾക്ക് അതിലൊരു ചെറിയ ശതമാനമെങ്കിലും കൃഷ്ണാവബോധം പ്രചരിപ്പിക്കുന്നതിനായി ചെലവാക്കാവുന്നതാണ്.
കൃഷ്ണാവബോധത്തിന് വേണ്ടിയുള്ള ഈ സൊമ്മനസാലയുള്ള സേവനം ഈശ്വരപ്രേമത്തിന്റെ സമുന്നതിയിലെത്താനും പരിപൂർണത നേടാനും സഹായകമാകും. അപ്പൊ സമ്പന്നനായിട്ടുള്ള ഒരു വ്യക്തിക്ക് കൃഷ്ണാവബോധം പ്രചരിപ്പിക്കാനായിട്ട് ഒന്നില്ലെങ്കിൽ ഒരു ഓഫീസോ അല്ലെങ്കിൽ ക്ഷേത്രമൊക്കെ ഉണ്ടാക്കാനായിട്ട് സഹായിക്കാൻ സാധിക്കും. പിന്നെ പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കാനായിട്ട് സഹായിക്കാം. പിന്നെ ഇങ്ങനത്തെ പ്രവർത്തിക്കുന്ന കുറെ മേഖലകളുണ്ട്. അത്തരം പ്രവർത്തികൾ നമ്മൾ എന്ത് ചെയ്യാം, താല്പര്യം വളർത്തിയെടുക്കുക. അപ്പൊ മൂന്നാമത്തെ കാര്യമാണ് നമ്മൾ ഈ പറഞ്ഞു വരുന്നത്. തന്റെ കർമ്മഫലങ്ങൾ ഉപേക്ഷിക്കാൻ സാധിക്കാത്ത പക്ഷം, ഇപ്പൊ കർമ്മത്തിന്റെ ഫലങ്ങൾ ഉപേക്ഷിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ എന്ത് ചെയ്യാ, ആ കർമ്മത്തിന്റെ ഫലത്തിന്റെ ഒരു പങ്ക്, അത് കർമ്മഫലം ഉപേക്ഷിക്കുക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലം, അതായത് നമ്മൾ ജോലിക്ക് പോയിട്ട് നമ്മൾ അതിന്റെ പൈസ നമുക്ക് കിട്ടാണ് അല്ലെ, അപ്പൊ അതിന്റെ ഒരു ചെറിയൊരു ഭാഗം എന്ത് ചെയ്യാ, നമ്മള് കൃഷ്ണാവബോധം പ്രചരിപ്പിക്കാനായിട്ട് ഉപയോഗിക്കുക. നമ്മൾ കർമ്മത്തിന്റെ ഫലം ആഗ്രഹിക്കാൻ പാടില്ല എന്നല്ല പറഞ്ഞു. അപ്പൊ നമ്മൾ അത് ഉപേക്ഷിക്കാൻ നമുക്ക് സാധിക്കുന്നില്ലെങ്കിൽ നമുക്ക് കിട്ടുന്ന ആ സാമ്പത്തികമായിട്ട് നമുക്ക് കിട്ടുന്ന ആ ഒരു പൈസയുടെ ഒരു ചെറിയ ശതമാനം നമുക്ക് എന്ത് ചെയ്യാം, കൃഷ്ണാവബോധം പ്രചരിപ്പിക്കാനായിട്ട് ചെലവാക്കാം. കൃഷ്ണാവബോധത്തിന് വേണ്ടിയുള്ള ഈ സൊമ്മനസാലയുള്ള സേവനം ഈശ്വരപ്രേമത്തിന്റെ സമുന്നതിയിലെത്താനും പരിപൂർണത നേടാനും സാധിക്കും. അപ്പൊ ഇതിലൂടെ നമുക്ക് എന്ത് സാധിക്കും, പരിപൂർണത നേടാനായിട്ടും ഉന്നതിയിലെത്താനായിട്ട് സാധിക്കും. അപ്പൊ ആദ്യം ഇവിടെ പറഞ്ഞെങ്കിൽ എന്താണ്, നമ്മൾ പറഞ്ഞു കൃഷ്ണാവബോധത്തിലുള്ള ഒരു വ്യക്തിക്ക് ഓഫീസോ കെട്ടിടങ്ങളോ പണിയാനായിട്ടുള്ള സഹായങ്ങൾ ചെയ്തു തരാനായിട്ട് സാധിക്കും. പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കാൻ സഹായിക്കാം, അങ്ങനെ അതിനൊക്കെ സഹായിക്കാം. അപ്പൊ അതിനുള്ള താല്പര്യം നമ്മൾ വളർത്തിയെടുക്കണം. പിന്നെ കർമ്മങ്ങൾ ഉപേക്ഷിക്കാൻ സാധിക്കാത്ത വ്യക്തിയാണെങ്കിൽ എന്ത് ചെയ്യണം, കർമ്മത്തിന്റെ ഫലങ്ങൾ ഉപേക്ഷിക്കാൻ സാധിക്കില്ല എന്ന് പറഞ്ഞാല് ആ കർമ്മത്തിന്റെ ഫലം നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്, അത് നല്ലതായാലും ചീത്തയായാലും നമ്മൾ അത് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ആ ചെയ്യുന്ന കർമ്മത്തിന്റെ ഒരു ശതമാനം എന്ത് വേണം, ചെറിയൊരു ശതമാനമെങ്കിലും കൃഷ്ണാവബോധം പ്രചരിക്കാനായിട്ട് ചെലവാക്കണം. അങ്ങനെ കൃഷ്ണാവബോധത്തിന് വേണ്ടിയുള്ള ഈ സൊമ്മനസാലയുള്ള സേവനം ഈശ്വരപ്രേമത്തിന്റെ സമുന്നതിയിലെത്താനും പരിപൂർണത നേടാനും സഹായിക്കും. അപ്പൊ മൂന്നാമത്തെ പറഞ്ഞു, ഇപ്പൊ ഇതൊന്നും ചെയ്യാനുള്ള സമയമില്ല, നമുക്ക് പറ്റുന്നില്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ഈ പറഞ്ഞ പോലെ നമുക്ക് സഹായങ്ങൾ ചെയ്തു കൊടുക്കാനായിട്ട് സാധിക്കും. അമ്പലങ്ങൾ പണിയാനായിട്ട്, അല്ലെങ്കിൽ അവിടെ ഓഫീസ് പണിയാനായിട്ട്, സ്ഥലം മേടിക്കാനായിട്ട്, അങ്ങനെ നമുക്ക് അതിനും കൂടി സഹായങ്ങൾ ചെയ്തു കൊടുക്കാനായിട്ട് സാധിക്കും. അതാണ് മൂന്നാമത്തെ പറഞ്ഞത് ഭഗവാൻ. ഇനി എന്താ പറയണത്, അഥൈതാതപ്യശക്തോസി കർത്തും അത്യോഗമാശ്രിതാഃ സർവകർമ്മ ഫലത്യാഗം താകുരു യഥാത്മവാൻ. എന്നെ കുറിച്ചുള്ള ഈ ബോധത്തോടു കൂടി പ്രവർത്തിക്കുവാൻ നിനക്ക് കഴിയുന്നില്ലെങ്കിൽ സർവകർമ്മങ്ങളെയും ത്യജിച്ച് ആത്മസ്ഥിതനായി തീരുക. അപ്പൊ ഈ മൂന്നാമത്തെയും കൂടി പറഞ്ഞിട്ട് പറയാണ്, ഇനി നിനക്ക് ഇതും ചെയ്യാൻ സാധിക്കുന്നില്ലെങ്കിൽ നീ എന്ത് ചെയ്യാ, സർവകർമ്മ ഫലങ്ങളെയും ത്യജിച്ച്, എല്ലാ കർമ്മഫലങ്ങളും ത്യജിച്ച് ആത്മസ്ഥിതനായി തീരാനായിട്ട്, അല്ലെങ്കിൽ ആത്മസ്ഥിതൻ എന്നുള്ളതിന് വേറൊരു വേർഡ് നമ്മൾ എന്താ പഠിച്ചത്, ആത്മസാക്ഷാത്കാരം നേടിയ വ്യക്തി, അല്ലെങ്കിൽ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച വ്യക്തി, സ്ഥിതപ്രജ്ഞൻ അല്ലെ. ആത്മസ്ഥിതനായിട്ട് തീരാനായിട്ട് ശ്രമിക്കുക. എന്നെ കുറിച്ചുള്ള ബോധത്തോടു കൂടി പ്രവർത്തിക്കാൻ നിനക്ക് കഴിയുന്നില്ലെങ്കിൽ നീ എന്ത് ചെയ്യണം, സർവകർമ്മ ഫലങ്ങളെയും ത്യജിച്ച്, കർമ്മത്തിന്റെ ഫലങ്ങൾ ത്യജിച്ചുകൊണ്ട് ആത്മസ്ഥിതനായിട്ട് തീരാനായിട്ടാണ് നാലാമത്തെ പറഞ്ഞത്. അപ്പൊ നിനക്ക് ഈ പറഞ്ഞ പോലെ എന്താണ് പറഞ്ഞ സഹായങ്ങൾ ചെയ്യാനായിട്ടും അതും നിനക്ക് സാധിക്കുന്നില്ലെങ്കിൽ നീ എന്ത് ചെയ്യണം, കർമ്മഫലങ്ങള് ത്യജിക്കുക. കർമ്മഫലങ്ങൾ ത്യജിച്ചിട്ട് ആത്മസ്ഥിതനായിട്ട് തീരാന്ന് പറയാണ്. അപ്പൊ അതായത് ചിലവർക്ക് ആഗ്രഹം ഉണ്ടാവും, എന്ത് ഇതില് കുറെ കാര്യങ്ങൾ ചെയ്യാനൊക്കെ അവർക്ക് ആഗ്രഹം ഉണ്ടാവും, കൃഷ്ണാവബോധത്തിൽ ഏർപ്പെടുന്നത്. പക്ഷെ ബന്ധുക്കൾക്ക് ചിലപ്പോൾ ഇഷ്ടമുണ്ടാവില്ല. അങ്ങനെ വരുമ്പോ അവർക്ക് എന്ത് ചെയ്യാൻ സാധിക്കും, അയാൾക്ക് ആഗ്രഹം ഉണ്ടാവും, പക്ഷെ അവർ ചുറ്റുപാടുള്ളവർക്ക് ഇതൊന്നും ചെയ്യാനായിട്ട് ആഗ്രഹം ഉണ്ടാവില്ല. അപ്പൊ സകല കർമ്മത്തിന്റെ ഫലങ്ങളെയും ത്യജിച്ച് ആത്മസ്ഥിതനായിട്ട് തീരാനാണ് പറയുന്നത് അല്ലെ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാം, സാമൂഹിക സ്ഥാപനങ്ങൾ, അതായത് സാമൂഹ്യ സേവനങ്ങൾ നടത്തുന്ന സ്ഥാപനങ്ങൾ ഉണ്ടല്ലോ, ആശുപത്രികള് അല്ലെങ്കിൽ വൃദ്ധ സദനങ്ങൾ, അങ്ങനെ അനാഥാലയങ്ങൾ, അതായത് ഒട്ടും ബിസിനസ് ഓറിയന്റഡ് അല്ലാത്ത, ബിസിനസ് ആയിട്ട് ഉള്ള ബന്ധമില്ലാതെ സേവനം മാത്രം ചെയ്തു പോകുന്ന അത്തരത്തിലുള്ള സ്ഥാപനങ്ങളിൽ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ഈ പറഞ്ഞ പോലെ സഹായങ്ങൾ ചെയ്തു കൊടുക്കാം. നമുക്ക് പറ്റാവുന്ന സഹായങ്ങള് അത്തരത്തിലുള്ള സ്ഥാപനങ്ങളിൽ നമുക്ക് ചെയ്തു കൊടുക്കാം. അതാണ് ഇപ്പൊ നാലാമത്തെ നമ്മൾ കണ്ടത്. ഇതും നമുക്ക് ചെയ്യാൻ സാധിക്കുന്നില്ലെങ്കിൽ, നമ്മളിപ്പോ പറഞ്ഞു അല്ലെ, അതും ഈ മൂന്നാമത് പറഞ്ഞത്, അതും നമുക്ക് ചെയ്യാൻ സാധിക്കില്ല, നീ എന്ത് ചെയ്യണം, ബോധത്തോടെ പ്രവർത്തിക്കാൻ കഴിയുന്നില്ലെങ്കിൽ സർവകർമ്മ ഫലങ്ങളെയും ത്യജിച്ച് ആത്മസ്ഥിതനായി തീരുക. അപ്പൊ നമ്മള് എല്ലാ കർമ്മഫലങ്ങളും ത്യജിച്ച് ആത്മസ്ഥിതനായിട്ട് തീരണം എന്നാണ് ഇപ്പൊ ഈ നാലാമത്തേല് പറയുന്നത്. ഇനി അതും പറ്റണില്ലെങ്കിൽ എന്താണ് ചെയ്യേണ്ടത്, ഇപ്പൊ ഇതും നിനക്ക് ചെയ്യാൻ പറ്റണില്ലെങ്കിൽ
എന്താ പറയണത്? ശ്രേയോ ഹി ജ്ഞാനം അഭ്യാസ്യാൽ ജ്ഞാനാധ്യാനം വിശിഷ്യതേ ധ്യാനാത് കർമ്മ ഫലത്യാഗ ശാന്തീരനന്തരം. നിനക്കിത് പരിശീലിക്കാൻ സാധ്യമല്ലെങ്കിൽ, ഈ പറഞ്ഞത് നിനക്ക് പരിശീലിക്കാൻ സാധിക്കില്ലെങ്കിൽ നീ എന്ത് ചെയ്യണം? ജ്ഞാനാർജനത്തിന് ശ്രമിക്കുക, ജ്ഞാനം നേടാൻ ശ്രമിക്കുക. ജ്ഞാനത്തെക്കാൾ ശ്രേഷ്ഠമാണ് ധ്യാനം, ധ്യാനത്തെക്കാൾ വിശിഷ്ടമാണ് കർമ്മഫലങ്ങളെ ത്യജിക്കൽ. എന്തെന്നാൽ ത്യാഗത്താൽ മനഃശാന്തി ലഭിക്കും. അപ്പോ ജ്ഞാനാർജനത്തിന് ശ്രമിക്കുമ്പോ ജ്ഞാനത്തെക്കാൾ ശ്രേഷ്ഠമാണ് എന്ത്? ധ്യാനം എന്ന് പറയുന്നത്. ധ്യാനത്തെക്കാൾ വിശിഷ്ടമാണ് കർമ്മഫലങ്ങളെ ത്യജിക്കൽ. കർമ്മഫലങ്ങൾ ത്യജിച്ചു കഴിഞ്ഞാൽ എന്താണ്? മനഃശാന്തി ലഭിക്കും. നമ്മൾക്ക് എന്തെങ്കിലും വേണ്ടപ്പെട്ട ഒരു കാര്യം ത്യജിക്കുക, അതിനാണ് നമ്മൾ ത്യാഗം എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് എന്ത് ലഭിക്കും? മനഃശാന്തി ലഭിക്കും എന്നാണ് പറയുന്നത്. അപ്പൊ നിനക്ക് ഇതും പരിശീലിക്കാം, ഇപ്പൊ പറഞ്ഞതും നിനക്ക് പരിശീലിക്കാൻ സാധിക്കുന്നില്ല എന്നാൽ സാമൂഹ്യ പ്രവർത്തനങ്ങൾ ചെയ്യുക അല്ലെ, ആശുപത്രികള്, പിന്നെ അതുപോലെ തന്നെ വൃദ്ധസദനങ്ങള്, അനാഥാലയങ്ങള്, അപ്പൊ ഇങ്ങനെയൊക്കെ നമുക്ക് സഹായങ്ങൾ ചെയ്തു കൊടുക്കാൻ സാധിക്കും. പക്ഷെ അത് എങ്ങനെയായിരിക്കണം? ബിസിനസ് ഓറിയന്റഡ് ആവാനായിട്ട് പാടുള്ളതല്ല. അപ്പൊ അങ്ങനെ ചെയ്തു കൊടുത്തിട്ട് നമുക്ക് എന്ത് സാധിക്കും? പരിപൂർണത നേടാനായിട്ട് സാധിക്കും. ഇനി അതും നിനക്ക് പറ്റണില്ലെങ്കിൽ നീ എന്ത് ചെയ്യാ? അറിവ് നേടാൻ ശ്രമിക്കുക, ജ്ഞാനം നേടാനായിട്ട് ശ്രമിക്കുക. ആ ജ്ഞാനത്തെക്കാൾ ശ്രേഷ്ഠമായിട്ടുള്ളതാണ് എന്ത്? ധ്യാനം എന്ന് പറയുന്നത്. ധ്യാനത്തെക്കാൾ വിശിഷ്ടമാണ് കർമ്മഫലങ്ങൾ ത്യജിക്കുക. അപ്പൊ അതിനേക്കാൾ വിശിഷ്ടമാണ് എന്ത്? ജ്ഞാനത്തെക്കാൾ വിശിഷ്ടമാണ് ധ്യാനം, ധ്യാനത്തെക്കാൾ വിശിഷ്ടമാണ് കർമ്മഫലങ്ങളെ ത്യജിക്കല്. കർമ്മത്തിന്റെ ഫലങ്ങളെ ത്യജിക്കല് എന്തിനേക്കാൾ വിശിഷ്ടമാണ്? ധ്യാനത്തെക്കാൾ വിശിഷ്ടമാണ്. കാരണം ധ്യാനം എന്ന് പറഞ്ഞാൽ എന്താണ്? മനഃശാന്തി. എന്തെന്നാൽ ത്യാഗത്താൽ മനഃശാന്തി ലഭിക്കും, മനഃശാന്തി ലഭിക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഇവിടെ അഞ്ചാമത്തെ പറഞ്ഞ എന്താണ്? നീ എന്ത് ചെയ്യണം? അപ്പൊ അറിവ് നേടാൻ ശ്രമിക്കുക, എന്നെ കുറിച്ചുള്ള അറിവ് നേടാൻ ശ്രമിക്കുക എന്നാണ് അഞ്ചാമത്തെ പോയിന്റ് പറഞ്ഞത്. അറിവ് നേടിക്കഴിഞ്ഞാലുള്ള ഗുണം എന്താണ്? ഭഗവാനെ കുറിച്ച് തത്വത്തിൽ മനസ്സിലാക്കാൻ സാധിച്ചു കഴിഞ്ഞാല് എന്ത് ചെയ്യാൻ ശ്രമിക്കും? ഭഗവാനെ പ്രാപിക്കാനായിട്ട് ശ്രമിക്കും അല്ലെ. അപ്പൊ അതിന് വേണ്ടിയിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? അറിവ് നേടാനായിട്ട് നമ്മൾ ശ്രമിക്കുക എന്നുള്ളതാണ് അഞ്ചാമത്തെ ഭഗവാൻ പറഞ്ഞു തരുന്നത്. അപ്പൊ 5 കാര്യങ്ങളാണ് ഇപ്പൊ നമ്മൾ പറഞ്ഞത്. ഏതൊക്കെയാണ് 5 കാര്യങ്ങള്? ഒന്നാമത്തെ ഏതാ പറഞ്ഞത്? ഭക്തിയിലൂടെ ഭഗവാനെ എങ്ങനെ പ്രാപിക്കാം എന്നുള്ളതിന് 8, 9, 10, 11, 12 5 ശ്ലോകങ്ങളിലായിട്ട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു അല്ലെ. ഭക്തിയിലൂടെ ഭഗവാനെ എങ്ങനെ പ്രാപിക്കുക എന്നുള്ളത്. ഫസ്റ്റ് എന്താ പറഞ്ഞത്? ബുദ്ധിയെ വ്യാപരിപ്പിക്കുക, ഭഗവാന്റെ ബുദ്ധിയെ വ്യാപരിപ്പിക്കാന്ന് പറഞ്ഞത് എന്താണ്? നമ്മൾ നാമം ജപിക്കുക, ഭഗവത് നൈവേദ്യം അർപ്പിക്കുക, നൈവേദ്യം സമർപ്പിച്ച് സേവനം ചെയ്യുക. അതാണ് ഭഗവത് സേവനം ചെയ്യുന്നതാണ് നമ്മൾ എന്ത് പറഞ്ഞ? ബുദ്ധിയെ വ്യാപരിപ്പിക്കുക എന്ന് പറയുന്നത്. നമുക്ക് മാല കെട്ടി ചാർത്തി കൊടുക്കുക, അതൊക്കെ നമുക്ക് എന്ത് വരും? ഫസ്റ്റത്തിൽ വരും അല്ലെ. ബുദ്ധിയോഗം, ബുദ്ധി നമ്മൾ മനസ്സിൽ ഉറപ്പിച്ചിട്ട് ബുദ്ധിയെ വ്യാപരിപ്പിക്കാന്നാണ് ഒന്നാമത്തെ പറയുന്നത്. ഇനി അത് ചെയ്യാൻ നിനക്ക് സാധിച്ചില്ലെങ്കിൽ അടുത്ത് എന്ത് പറഞ്ഞു? ഒരു ഗുരുവിനെ സ്വീകരിച്ച് ഗുരുവിന്റെ നിർദ്ദേശപ്രകാരം നീ എന്ത് ചെയ്യാ? ഈ പറഞ്ഞ പോലത്തെ കാര്യങ്ങൾ ചെയ്യാൻ നോക്കാം. കാരണം നമുക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റുന്നില്ല. കാരണം നമ്മൾ എന്താണ്? നമ്മൾ എഴുന്നേൽക്കാന്ന് വിചാരിച്ചാലും നമ്മൾ കിടന്നുറങ്ങിപ്പോകും. അപ്പൊ നമുക്ക് അവിടെ ആരാവശ്യം? ഗുരു ആവശ്യമാണ്. അതുകൊണ്ട് ഗുരുവിലൂടെ നീ അത് ചെയ്യാനായിട്ട് ശ്രമിക്കാന്ന് രണ്ടാമത്തത് പറഞ്ഞു അല്ലെ. ഇനി ഇതും നിനക്ക് പറ്റുന്നില്ലെങ്കിൽ നീ എന്ത് ചെയ്യാ? ഭക്തിയോഗത്തിന്റെ സ്റ്റെപ്പുകൾ പറഞ്ഞല്ലേ. അപ്പം ഇതും നിനക്ക് ചെയ്യണം. നീ എന്ത് ചെയ്യണം? എനിക്ക് വേണ്ടി സേവനം ചെയ്യുക, പ്രവർത്തിക്കുക. ഭഗവാന് വേണ്ടിയിട്ട് സേവനം ചെയ്യാനായിട്ട് അല്ലെ. എങ്ങനെ സേവനം എന്ന് പറഞ്ഞു? ഭഗവാൻ എന്ത് പറയണു? അമ്പലങ്ങൾ പണിയാൻ സഹായിക്കുക, പിന്നെ അമ്പലങ്ങൾക്ക് വേണ്ടി സ്ഥലം മേടിക്കാൻ സഹായിക്കുക, പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കാൻ സഹായിക്കുക, അങ്ങനത്തെ ഒക്കെ കാര്യങ്ങൾ. ഇപ്പൊ നമ്മള് എന്താണ് പറയാ, വേറെ എന്താ ചെയ്യാൻ സാധിക്കുക? അതായത് ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യാനായിട്ടുള്ള സഹായങ്ങൾ ചെയ്തു കൊടുക്കുക. അപ്പൊ നമുക്ക് എന്താണ് നമുക്കുള്ളത്, അതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? അത് ചെയ്തു കൊടുക്കുക. അതാണ് ഭഗവാൻ പറയുന്നത്. അടുത്ത ശ്ലോകത്തിൽ എന്ത് പറഞ്ഞു ഭഗവാൻ? സർവകർമ്മഫലങ്ങളെ ത്യജിച്ച് ആത്മസ്ഥിതനായി ഇല്ലെങ്കിൽ നീ എന്ത് ചെയ്യാ? അത് ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ കർമ്മഫലങ്ങളെ ത്യജിച്ചിട്ട് ആത്മസ്ഥിതനായിട്ടിരിക്കാൻ പറഞ്ഞു അല്ലെ. അപ്പൊ അതായത് എന്ത് ചെയ്യാൻ പറഞ്ഞു? സാമൂഹ്യ സ്ഥാപനങ്ങള്, ആ സ്ഥാപനങ്ങളിൽ അവിടെ സഹായങ്ങൾ ചെയ്തു കൊടുക്കുക. അങ്ങനെയൊക്കെ ചെയ്യുന്നതാണ് എന്ത് പറഞ്ഞത്? നാലാമത്തെ പറഞ്ഞത്. പക്ഷെ അതെങ്ങനെയായിരിക്കണം എന്ന് പറഞ്ഞു? ശരിക്കും നമ്മള് ബിസിനസ് ഓറിയന്റഡ് ആവാൻ അങ്ങനെയുള്ളതായിരിക്കണം. അതും പോരെങ്കിൽ അതും ഇനി പറ്റണില്ലെങ്കിൽ എനിക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? ജ്ഞാനം നേടാനായിട്ട് സാധിക്കും. ജ്ഞാനം നേടിക്കഴിഞ്ഞാല് ജ്ഞാനാധ്യാനം വിശിഷ്യത എന്നവരല്ലേ. ജ്ഞാനം നേടിക്കഴിഞ്ഞാൽ എന്താണ്? ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാണ്. അപ്പൊ ഈ പതുക്കെ എന്തിലേക്ക് വരും? അപ്പൊ ഈ
ഞാൻ ഇതിലേക്ക് ഭഗവാനിലേക്ക് എത്താനായിട്ട് സാധിക്കും. അപ്പൊ അതിനു വേണ്ടിയിട്ട് ആദ്യം എന്ത് ചെയ്യണം? അപ്പൊ ജ്ഞാനം നേടണം. നീ എന്നെ കുറിച്ചുള്ള ജ്ഞാനം നേട. അപ്പൊ എന്നെ കുറിച്ച് ജ്ഞാനം തേടുമ്പോ സ്വാഭാവികമായിട്ട് എന്താണ്? ഭഗവാനിലേക്ക് അടുത്തടുത്ത് വരും. അതാണ് 5 കാര്യങ്ങളാണ് ഇപ്പൊ നമുക്ക് ഭക്തി എങ്ങനെയൊക്കെ നമുക്ക് പ്രാക്ടിക്കലാക്കി ചെയ്യാം എന്നുള്ളതാണ് ഭഗവാൻ ഈ 5 ശ്ലോകങ്ങളിലൂടെ നമുക്ക് പറഞ്ഞു തന്നത്. മനസ്സിലായ എല്ലാവർക്കും? മനസ്സിലായി. ഇനി അടുത്തത് എന്താ പറയണത്? ഇനി എങ്ങനെയുള്ള ഭക്തനാണ് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതെന്ന് ഭഗവാൻ. അപ്പൊ ഭക്തി എങ്ങനെ ചെയ്യണമെന്ന് ഭഗവാൻ പറഞ്ഞു. ഇനി എങ്ങനെയുള്ള ഭക്തനാണ് ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടെന്ന് ഭഗവാൻ പറയാണ്. അദ്വേഷ്ട സർവഭൂതാന മൈത്ര കരുണ ഏവച്ച നിർമ്മമോ നിരഹങ്കാര സമദുഃഖാസുഖാക്ഷമി സന്തുഷ്ട സതതം യോഗി യഥാത്മാ ദൃഢ നിശ്ചയ മയ്യർപ്പിത മനോ ബുദ്ധിർ യോ മത് ഭക്താ സമേ പ്രിയ. എങ്ങനെയുള്ള ഭക്തനാണ് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതെന്ന് പറയാണ്. മാത്സര്യം കൂടാതെ സർവ്വ ജീവജാലങ്ങൾക്കും സുഹൃത്തായി, ഒന്നിലും അവകാശബോധവും നിത്യഹങ്കാരവും ഇല്ലാതെ സുഖദുഃഖങ്ങളിൽ സമനില കൈക്കൊണ്ട് ക്ഷമാശാലിയും സദാ സംതൃപ്തനായും നിയന്ത്രിതാത്മാവുമായും മനസ്സും ബുദ്ധിയും എന്നിലുറപ്പിച്ച ദൃഢനിശ്ചയത്തോടെ ഭക്തിയുടെ സേവനം അനുഷ്ഠിക്കുന്ന ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. അപ്പൊ മാത്സര്യം ഉണ്ടാവാൻ പാടില്ല. സർവ്വ ജീവജാലങ്ങളെ സുഹൃത്തായിരിക്കും. ഒന്നിലും അവകാശബോധം നിത്യഹങ്കാരം ഉണ്ടാവാൻ പാടില്ല. സുഖദുഃഖങ്ങളുടെ സമനില കൈക്കൊണ്ട വ്യക്തിയായിരിക്കണം. ക്ഷമാശാലിയായിരിക്കണം. സദാ സംതൃപ്തനായിരിക്കണം. പിന്നെ എന്താണ് പറഞ്ഞത്? നിയന്ത്രിതാത്മാവായ മനസ്സും ബുദ്ധിയും എന്ത് വേണം? ഭഗവാനിൽ ഉറപ്പിച്ചിരിക്കണം. അങ്ങനെയുള്ള വ്യക്തിക്ക് എന്താണ് സാധിക്കുക? അങ്ങനെയുള്ള വ്യക്തി ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവനാണെന്ന് ഭഗവാൻ പറയണം. അപ്പൊ ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ട ഭക്തന് ഉണ്ടാവേണ്ട ഗുണങ്ങളെ കുറിച്ചാണ് ഇപ്പോൾ പറയുന്നത്. അപ്പൊ ഇത്തരത്തിലുള്ള വ്യക്തി ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടതാണെന്ന് ഭഗവാൻ പറയാണ്. ഇനിയും ഭഗവാൻ അത് തന്നെ പറയുന്നത്. ഇനി എന്താ പറയുന്നത്? യസ്മാ നോദിജതേ ലോക ലോകോ നോദിജതേ ചയഃ ഹർഷാമർഷ ഭയോദേഗിർ മുക്തോയ സാന്തമേ പ്രിയഃ. ആരാലാണോ ആർക്കും ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാത്തത്, ആരാണോ ഏതൊരുവനാലും അസ്വസ്ഥനായി തീരാത്തത്, സുഖദുഃഖങ്ങളിലും ഭയോത്കണ്ഠകളിലും സമചിത്തനായിരിക്കുന്നവൻ ആരാണോ അങ്ങനെയുള്ള എന്റെ ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. അപ്പൊ ഇനി അടുത്തത് പറയുന്നത് എന്താണ്? എങ്ങനെയുള്ള ഭക്തനാണ് പ്രിയപ്പെട്ടത്? ആരാലാണോ ആർക്കും ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാത്തത്. അപ്പൊ മറ്റുള്ളവരെ കൊണ്ട് ബുദ്ധിമുട്ടുകൾ ഇല്ലാതിരിക്കുക. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ബുദ്ധിമുട്ടുകൾ ഇല്ലാതിരിക്കുക. ആരാണോ ഏതൊരുവനാലും അസ്വസ്ഥനായി തീരാത്തത്, മറ്റുള്ളവരെ കൊണ്ട് അസ്വസ്ഥനായി തീരാത്തത് ആരാണോ, പിന്നെ ദുഃഖങ്ങളിലും സുഖദുഃഖങ്ങളിലും ഭയോത്കണ്ഠകളിലും സമചിത്തനായിട്ടിരിക്കുന്നവൻ ആരാണോ, അങ്ങനെയുള്ള സുഖം വന്നാലും ദുഃഖം വന്നാലും സമചിത്തതയോടെ നിൽക്കുക. അങ്ങനെയുള്ള എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണെന്ന് ഉദാസീനോ ഗദാവ്യതഃ സർവാരംഭ പരിത്യാഗി യോ മത് ഭക്താ സമേ പ്രിയഃ. സാധാരണ കർമ്മക്രമങ്ങൾ ഒന്നിനെയും ആശ്രയിക്കാത്തവനും വിശുദ്ധനും നിപുണനും ഉത്കണ്ഠ വ്യഥ എന്നിവയില്ലാത്തവനും ഫലമുദ്ദേശിച്ച് പ്രവർത്തിക്കുന്നതിനുമായ എന്റെ ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. അപ്പൊ സാധാരണ കർമ്മക്രമങ്ങൾ ഒന്നിനെയും ആശ്രയിക്കാതെ വിശുദ്ധനായിട്ടുള്ളത്, നിപുണനായിട്ടുള്ളത്, ഉത്കണ്ഠ വ്യഥ ഇതൊന്നും ഇല്ലാതെ ഫലം ഉദ്ദേശിച്ച് പ്രവർത്തിക്കാത്തവനുമായിട്ടുള്ള ഭക്തൻ, ഫലം ആഗ്രഹിച്ച് പ്രവർത്തിക്കുന്നില്ല. അങ്ങനെയുള്ള ഒരു ഭക്തൻ എന്താണ്? ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടതാണെന്ന് ഭഗവാൻ പറയാണ് ഇവിടെ. ഇനി എന്താ പറയണത്? യോന കൃഷ്യതി ന ത്വഷ്ടി ന ശോചീത ന കാംക്ഷതി ശുഭാശുഭ പരിത്യാഗി ഭക്തിമാനിയ സമേ പ്രിയ. സന്തോഷിക്കുകയോ ദോഷിക്കുകയോ ദുഃഖിക്കുകയോ ആഗ്രഹിക്കുകയോ ചെയ്യാത്തവനും ശുഭങ്ങളെയും അശുഭങ്ങളെയും ത്യജിച്ചവനുമായിട്ടുള്ള ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. ഇപ്പൊ സന്തോഷം വന്നാലും അല്ലെങ്കിൽ ദുഃഖം വന്നാലും അധികം സന്തോഷിക്കുന്നില്ല, ദുഃഖം വരുമ്പോ അധികം ദുഃഖിക്കുന്നില്ല, ആഗ്രഹിക്കും ചെയ്യുന്നില്ല, പിന്നെ ആഗ്രഹിക്കാതിരിക്കുകയും ചെയ്യില്ല. രണ്ടും ഇല്ല, ശുഭങ്ങളും അശുഭങ്ങളും ത്യജിക്കുക. അങ്ങനെയുള്ള ഭക്തനും എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണെന്ന് ഭഗവാൻ പറയാണ് ഇവിടെ. അപ്പൊ എന്താ പറയുന്നത് ഇവിടെ? സന്തോഷിക്കുക, ദേഷിക്കുക, ദുഃഖിക്കുക, ആഗ്രഹിക്കുക ചെയ്യാത്തവൻ, ശുഭങ്ങളെയും അശുഭങ്ങളെയും ത്യജിച്ചവൻ, അങ്ങനെയുള്ള ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ് എന്നിവിടെ ഭഗവാനോട് പറയാണ്. അപ്പൊ പറഞ്ഞില്ല, നമ്മൾ പലതരത്തിലുള്ളവരെ കുറിച്ച് പറഞ്ഞു. അങ്ങനെയുള്ള ഭക്തന്മാര് ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ടതാണ്. അത് ഭക്തന്റെ ക്വാളിറ്റികൾ എങ്ങനെയായിരിക്കണം ഒരു ഭക്തൻ എന്നുള്ളത് ഇവിടെ നമുക്ക് പറഞ്ഞു തരാണ് ഓരോരോ ശ്ലോകത്തില്. ഇത്തരത്തിലൊക്കെ ചെയ്യുന്ന ഭക്തൻ എന്താണ്? ഭഗവാന് പ്രിയപ്പെട്ടവനായിരിക്കും എന്ന് ഭഗവാനോട് പറഞ്ഞുതരാണ്.
ഇനി എന്താ പറയണത്? സമശത്രോച്ച മിത്രേച്ച തഥാ മാനാപമാനയോഹോ ശീതോഷ്ണ സുഖ ദുഃഖേഷു സമസർഗ വിവർജിതഃ തുല്യ നിന്ദാസ്തുതിർ മൗനി സന്തുഷ്ടോ യേന കേനചിത് അചീൻ അനികേത സ്ഥിരമതിർ ഭക്തിമാൻ മേ പ്രിയ നരഃ. ശത്രുക്കളിലും മിത്രങ്ങളിലും സമഭാവനയോടെ മാനാപമാനങ്ങൾ, ശീതോഷ്ണങ്ങൾ, സുഖദുഃഖങ്ങൾ, ആദരവും അനാദരവും, യശസ് ദുഷ്കീർത്തി എന്നീ ദ്വന്ദ്ങ്ങളെ ഒരേ വിധം കൈക്കൊണ്ട് അസത് സംഘത്തിൽ നിന്ന് എല്ലായ്പ്പോഴും മുക്തനും മൗനിയും ജ്ഞാനത്തിൽ ഉറച്ചവനും സദാ സംതൃപ്തനുമായി ഗാർഹിക ബോധം ഉപേക്ഷിച്ചവനുമായ ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. ഇനി ശത്രുക്കളോടും മിത്രങ്ങളോടും സമഭാവനയോടെ കാണുന്നത്, മാനം വന്നാലും അപമാനം വന്നാലും അത് ഒരുപോലെ ചിന്തിക്കുന്നത്, ഒരാൾ മാനിച്ചാലും അതുപോലെ തന്നെ അപമാനിച്ചാലും എങ്ങനെയാണ് കാണുന്നത്? ഒരേപോലെ കാണാം. യശസ് ദുഷ്കീർത്തി എന്നീ ദ്വന്ദ്ങ്ങളെ ഒരേ വിധം കൈക്കൊണ്ട് അസംഘത്തിൽ നിന്ന് എല്ലായ്പ്പോഴും മുക്തനായിട്ടുള്ളത്. അതുപോലെ തന്നെ യശസ് അല്ലെങ്കിൽ ദുഷ്കീർത്തി, ഈ രണ്ട് ദ്വന്ദ്ങ്ങള് അതിനെ ഒരേ വിധം കൈക്കൊണ്ട് എന്ത് ചെയ്യാണ്? അസത്സംഗത്തിൽ നിന്ന് മുക്തനാകുക. അസത്സംഗവും സത്സംഗവും തമ്മിൽ വ്യത്യാസം എന്താണ്? സത്സംഗം എന്ന് വെച്ചാൽ വൈഷ്ണവരുടെ ഒരു കൂട്ടായ്മയാണ്. അസത്സംഗം എന്ന് വെച്ചാലോ ഭൗതികവാദികളുടെ ഒരു കൂട്ടായ്മയായിരിക്കും അസത്സംഗം, അസംഗം. അതിൽ നിന്ന് മുക്തി നേടിയിട്ട് മൗനിയും ജ്ഞാനത്തിൽ ഉറച്ചവനും പിന്നെ എപ്പോഴും ഭഗവാനെ കുറിച്ച് ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന അങ്ങനെയുള്ളവരും, അതായത് ഗാർഹിക ബോധം ഉപേക്ഷിച്ച് ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന, എപ്പോഴും ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവര്, അങ്ങനെയുള്ളവരും ഭഗവാൻ പറയണത് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ് എന്ന് പറയാണ് ഭഗവാൻ. ഒരു ഭക്തന്റെ ഗുണങ്ങളാണ് പറയുന്നത് ഇവിടെ. യേതു ധർമ്മ്യാമൃതാമിതം യഥോക്തം പരിപാസതേ ശ്രദ്ധധാന മത്പരമാ ഭക്താസ്തേ ദീപമേ പ്രിയ. നാശരഹിതമായ ഈ ഭക്തിയുടെ സേവനം പിന്തുടർന്ന് എന്നെ പരമലക്ഷ്യമാക്കിക്കൊണ്ട് വിശ്വാസത്തോടു കൂടി പൂർണ്ണമായും എന്നിൽ മുഴുകുന്നവർ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. ഇവിടെ എന്ന് പറഞ്ഞ ഭക്തിയുടെ സേവനം എങ്ങനെയാണെന്ന് പറയുന്നത്? അത് നാശരഹിതമാണെന്ന് പറയുന്നത്. കാരണം നമ്മൾ മരണം അടഞ്ഞാലും നമ്മൾ ചെയ്ത ഭക്തിയുടെ സേവനം എന്താണ്? അത് കണ്ടിന്യൂ തന്നെ ആയിക്കൊണ്ടിരിക്കും. കാരണം എന്താണത്? നമ്മളല്ലാതെ നേടുന്ന അറിവ് എവിടെന്നാ നേടുന്നത്? നമ്മളെ ശാരീരിക ബോധത്തിൽ, നമ്മൾ ആ ശരീരത്തിൽ നിന്നുകൊണ്ട് ചെയ്യുന്നതാണ് അല്ലെ. പക്ഷെ ഭക്തി ആയിട്ട് അല്ലെങ്കിൽ ഇത്തരത്തിൽ ഭഗവാനെ കുറിച്ചുള്ള ആത്മീയ കാര്യങ്ങൾ, ആധ്യാത്മിക കാര്യങ്ങൾ നമ്മൾ എന്താണ്? ആത്മാവിനാണ് നേടുന്നത്, ആത്മാവിനാണ് സാക്ഷാത്കാരം നേടാൻ സാധിക്കുന്നത്. പക്ഷെ നമ്മൾ പറഞ്ഞ ഭൗതിക ലോകത്തിൽ ഇപ്പൊ നമ്മളൊരു മെറ്റീരിയൽ വേൾഡിൽ നമ്മൾ പഠിച്ചു, നമുക്കൊരു സർട്ടിഫിക്കറ്റ് കിട്ടിയത് ആർക്കാണ്? ആ ഒരു ശരീരത്തിനാണ് നമ്മൾ അവിടെ എക്സ്പോസ് ചെയ്യുന്നത് അല്ലെ. ഇപ്പൊ ഒരു ഡോക്ടർ നമുക്കറിയാം, MBBS ഒക്കെ പഠിച്ച് നല്ലൊരു ഡോക്ടറാണ്, അത് കഴിഞ്ഞിട്ട് അദ്ദേഹം മരിച്ചുപോയി. ആ സർട്ടിഫിക്കറ്റ് കൊണ്ട് വല്ല ഉപകാരം ഉണ്ടോ അടുത്ത ജന്മത്തിലെ ആൾക്ക്? ഇല്ല. ആദ്യം പുതിയ തുടങ്ങണം, ഒന്നുമെന്നേ തുടങ്ങിയിട്ട് പഠിച്ച് നീറ്റ് എഴുതി പരീക്ഷ എഴുതി പാസ്സായിട്ട് വേണം പിന്നെ ആരാവാൻ? ഡോക്ടർ ആവാനായിട്ട്. പക്ഷെ ഇതെങ്ങനെയല്ല. എങ്ങനെയാണ്? ഇപ്പൊ നമ്മളിപ്പോ നമ്മൾ ഭഗവാനെ കുറിച്ച് അറിഞ്ഞു, നമ്മൾ പഠിച്ച് നമ്മൾ അത് കേട്ട് പെട്ടെന്ന് നമുക്ക് മരണപ്പെട്ടു പോയി. അപ്പൊ അടുത്ത ജന്മം നമുക്ക് കിട്ടുമ്പോ എന്താണ്? എവിടെ വെച്ചാണ് നിർത്തിയത്? നമ്മളിപ്പോ 10 വരെ പഠിച്ചിട്ടുണ്ടെങ്കിൽ 11 തൊട്ടാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്, അല്ലാണ്ട് ഒന്നുമെന്ന് തുടങ്ങേണ്ട ആവശ്യമില്ല. അതാണ് ഭക്തിയുടെ സേവനം എങ്ങനെയാണ്? നാശരഹിതമാണെന്ന് പറയുന്നത്. നാശരഹിതമാണ്, എന്നെ പരമലക്ഷ്യമാക്കിക്കൊണ്ട് വിശ്വാസത്തോടെ പൂർണ്ണമായും എന്നിൽ തന്നെ മുഴുകുന്നവർ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരാണ്. അപ്പൊ ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ട ഭക്തന്മാരെ കുറിച്ചാണ് ഭഗവാനോട് പറയുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചകൽപതരൂപശ്ച കൃപാ സിന്ധോഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. മാതാജി 9 തരം ഭക്തി ഉണ്ടെന്ന് പറഞ്ഞില്ല, അവനെ ഒന്ന് പറഞ്ഞു തരാമോ മാതാജി? ഹരേ കൃഷ്ണ പ്രഭുജി. വേണുഗോപാൽ പ്രഭു ആണോ? അതെ പ്രഭു ഇവിടെ പ്രഭു ഹരേ കൃഷ്ണ പ്രഭുജി. പ്രഭു ലെവൽ അവിടെ ചോദിക്കും പ്രഭു, ആ പ്രഭുവിന്റെ ക്ലാസ്സിൽ ചോദിക്കട്ടാ. ഹരേ കൃഷ്ണ. ലെവൽ 1 ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നമുക്ക് ക്വസ്റ്റ്യൻ ആൻസർ നോക്കാം ആദ്യം. ഏതാണ് ഫസ്റ്റത്തെ ക്വസ്റ്റ്യൻ? ഇട്ടിട്ടുണ്ടല്ലോ അല്ലെ. ഭഗവാന്റെ അഭിപ്രായത്തിൽ കൂടുതൽ പരിപൂർണതയുള്ളവരാരാണ്?
എന്റെ വ്യക്തിരൂപത്തിൽ തന്നെ മനസ്സുറപ്പിച്ച അതീന്ദ്രിയമായ ദൃഢവിശ്വാസത്തോടെ എല്ലായ്പ്പോഴും എന്നെ ആരാധിക്കുന്നതിൽ മുഴുകിയിരിക്കുന്നു. അതായത് ഭഗവാന്റെ വ്യക്തിരൂപത്തെ ആരാധിക്കുന്നവരാണ് കൂടുതൽ പരിപൂർണതയുള്ളവർ, അല്ലെ? ഭഗവാനെ വ്യക്തിരൂപത്തിൽ ആരാധിക്കുന്നവരാണ് കൂടുതൽ പരിപൂർണതയുള്ളവർ. ഭക്തിയോഗവും ജ്ഞാനയോഗവും തമ്മിലുള്ള വ്യത്യാസം ഞാൻ പറഞ്ഞില്ല, അല്ലെ? ഭക്തിയോഗവും ജ്ഞാനയോഗവും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? എന്തായിരിക്കും? ഭക്തിയോഗം എന്ന് പറയുന്നത് ഭക്തിയോഗത്തിൽ എല്ലായ്പ്പോഴും ധ്യാനിച്ചും നാമം ജപിക്കുകയും മറ്റുള്ള സർവകർമ്മങ്ങൾ കാര്യങ്ങൾ കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കും. ഭക്തിയോഗത്തിൽ ഭഗവാന് വേണ്ടിയിട്ടുള്ള കർമ്മങ്ങൾ ചെയ്യും. ആ, ഭക്തിയോഗം കൃഷ്ണാവബോധത്തോടെ ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നതാണ് ഭക്തിയോഗം എന്ന് പറയുന്നത്, അല്ലെ? ജ്ഞാനയോഗം എന്ന് പറഞ്ഞാൽ എന്താണ്? ഭഗവാനെ കുറിച്ചുള്ള അറിവ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ധ്യാനം. അപ്പൊ അറിവ് നേടിയാലും നമുക്ക് എന്ത് സാധിക്കുന്നില്ല? ഭക്തിയോഗം നടക്കുന്നില്ല അവിടെ. പിന്നെ അറിവ് നേടി ഭഗവാനെ കുറിച്ച് അറിഞ്ഞ് മനസ്സിലാക്കി പിന്നെ നമ്മൾ എന്ത് ചെയ്യും? ഭഗവാനെ ധ്യാനിക്കാൻ തുടങ്ങും. അങ്ങനെ ധ്യാനത്തിലൂടെ നമുക്ക് കുറെ സ്റ്റെപ്പ് അവിടെ വരുന്നുണ്ട്, അല്ലെ? അതാണ് ഭക്തിയോഗവും ജ്ഞാനയോഗവും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറഞ്ഞാല് ഭക്തിയോഗത്തിലൂടെ നമുക്ക് ഭഗവാനെ നേരിട്ട് പ്രാപിക്കാനായിട്ട് സാധിക്കും. പക്ഷെ ജ്ഞാനയോഗത്തിലൂടെ നമുക്ക് എന്ത് സാധിക്കുന്നില്ല? നമുക്കത് സാധിക്കില്ല. ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് പോകാൻ പറ്റത്തുള്ളൂ, പോകാനായിട്ട് സാധിക്കുള്ളൂ. അതുകൊണ്ട് അത് ഇതിന് പ്രയാസമാണെന്ന് നമുക്ക് പറയാം. അടുത്ത ചോദ്യം എന്തായിരുന്നു? അർച്ചാ വിഗ്രഹത്തെ പറ്റി പ്രഭുപാദർ പറഞ്ഞിരിക്കുന്നത് എങ്ങനെയാണ്? ശ്രീല പ്രഭുപാദർ പറഞ്ഞത് എന്തായിരുന്നു? അർച്ചാ വിഗ്രഹം എന്ന് പറയുന്നത് ഭഗവാൻ തന്നെയാണ്. ഭഗവാന്റെ ഒരു അവതാരം തന്നെയാണ് അർച്ചാ വിഗ്രഹം എന്ന് പറയുന്നത്. ഒരു അവതാര വിഗ്രഹം. അതെ, അതായത് നമുക്ക് ഈ ഭൗതിക ലോകത്തില് നമ്മുടെ കണ്ണുകൾ കൊണ്ട് നമുക്ക് ഭഗവാൻ നമ്മളെ മുന്നിൽ വന്നാൽ നമുക്ക് കാണാൻ സാധിക്കില്ല, അല്ലെ? അപ്പൊ ഭഗവാന്റെ വിഗ്രഹ രൂപം, അതായത് അർച്ചാ വിഗ്രഹം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിഗ്രഹ രൂപത്തിൽ ഭഗവാൻ അവതരിച്ചിരിക്കുന്നതാണ് ഈ കലിയുഗത്തിൽ അല്ലെങ്കിൽ ഈ ഭൗതിക ലോകത്തിൽ അവതരിച്ചിരിക്കുന്നതാണ് ആരായിട്ട്? അർച്ചാ വിഗ്രഹങ്ങളായിട്ട്. അർച്ചാ വിഗ്രഹങ്ങളിൽ നമ്മൾ എന്തർപ്പിച്ചാലും ആർക്കെത്തും? അത് ഭഗവാൻ എത്തും, അല്ലെ? അതിന് നമ്മളൊരു ഉദാഹരണം കണ്ടു. എങ്ങനെയാണ്? പോസ്റ്റ് ഓഫീസിലെ പോസ്റ്റ് ബോക്സുകൾ സ്ഥാപിച്ചാൽ അതിൽ നമ്മൾ ലെറ്റർ ഇട്ടാലും അത് ആ ലെറ്ററിന്റെ ഉടമസ്ഥന്റെ ആ അഡ്രസ് ഏതാണ് അവിടേക്ക് തന്നെ കറക്റ്റ് ആയിട്ട് എത്തും. അതേപോലെ തന്നെ അർച്ചാ വിഗ്രഹത്തിൽ അർപ്പിക്കുന്നതൊക്കെ ആർക്ക് സ്വീകരിക്കാൻ സാധിക്കും? ഭഗവാന്. 8 മുതൽ 12 വരെയുള്ള ശ്ലോകത്തില് ഭഗവാൻ എന്താണ് പറഞ്ഞത്? ഭക്തിയിലൂടെ ഭഗവാനെ പ്രാപിക്കുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞു. എങ്ങനെയാണ് പറഞ്ഞത്? 5 കാര്യങ്ങൾ പറഞ്ഞു നമുക്ക്. ആദ്യം മനസ്സുറപ്പിച്ച് ബുദ്ധിയെ വ്യാപരിപ്പിക്കുക, ഭഗവാന്റെ തിരുനാമകത്തിനും. അതെങ്ങനെയാണെന്നും കൂടി പറഞ്ഞോളൂ, അപ്പൊ നമുക്ക് മറന്നു പോവില്ല. ആദ്യം നമ്മളോട് പറഞ്ഞു ബുദ്ധി ഉറപ്പിച്ചിട്ട് മനസ്സിൽ വ്യാപരിപ്പിക്കാൻ പറഞ്ഞു, അല്ലെ? അതായത് നമ്മൾ എന്ത് ചെയ്യണം? മഹാമന്ത്രം ജപിക്കുമ്പോൾ കൃഷ്ണനും രാധയും നമ്മുടെ അന്തരംഗത്ത് നൃത്തമാടും, നാവിൽ നൃത്തമാടുന്നു. കൃഷ്ണനും രാധയും, ഭഗവാൻ കൃഷ്ണനും. നമ്മൾ എന്ത് ചെയ്യാം? മനസ്സുറപ്പിച്ചിട്ട് ബുദ്ധിയെ വ്യാപരിപ്പിക്കാനാണ് ആദ്യം പറഞ്ഞത്. മനസ്സുറപ്പിച്ച് ബുദ്ധിയെ വ്യാപരിപ്പിക്കാൻ. എങ്ങനെ ചെയ്യേണ്ടത്? നാമം ജപിക്കുക, ഭഗവാന് നിവേദ്യങ്ങൾ അർപ്പിച്ചു കൊടുക്കുക, മാല കെട്ടിട്ട് കൊടുക്കുക. അതായത് നമ്മൾ ചെയ്തുകൊണ്ട് നമുക്ക് ഒന്നാമത്തത് ഫസ്റ്റ് പറയണത് അതാണ്. ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഏറ്റവും നല്ലത് അതാണ് പറയണത്. ഇനി അത് നിനക്ക് പറ്റണില്ലെങ്കിൽ അടുത്ത കാര്യം ഭഗവാൻ പറഞ്ഞു കൊടുക്കാണ്. നീ എന്ത് ചെയ്യാ? ഒരു ഗുരുവിനെ സ്വീകരിച്ചിട്ട് നിർദ്ദേശപ്രകാരം വേണ്ട കർമ്മങ്ങൾ ചെയ്യുക. ഭഗവാന് വേണ്ട കർമ്മങ്ങൾ ചെയ്യുക. രണ്ടാമത്തെ പറയുന്നത്, അല്ലെ? അപ്പൊ അങ്ങനെ ചെയ്തു വരാൻ പറഞ്ഞു. അതായത് സാധന ചെയ്ത് വരുന്നത്. ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ അനുഷ്ഠിച്ച് പ്രവർത്തിക്കാന്നാ പറയുന്നത്. ഭക്തിയോഗത്തിന്റെ നിബന്ധന എന്ന് പറഞ്ഞാല് നമ്മൾ ഈ പറഞ്ഞ പോലെ, അതായത് നമുക്ക് സ്വന്തമായിട്ട് നമ്മൾ ചെയ്യാൻ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാണ്? ഒരു ഗുരുവിനെ നമ്മളൊരാൾ കീഴിൽ ചെയ്യണം. നമ്മൾ 4 മണിക്ക് എണീറ്റില്ലെങ്കിൽ ഗുരു ചോദിക്കും എണീറ്റോ? അപ്പൊ നമ്മൾ എന്തായാലും എണീക്കും, അല്ലെ? അപ്പൊ ഓരോ കാര്യങ്ങളും നാമം ജപിച്ചോ? അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? ജപിക്കും. അങ്ങനെ ഓരോ കാര്യങ്ങള് ഗുരു പറഞ്ഞ അനുസരിച്ച് നമുക്ക് ഇഷ്ടമുണ്ടായിട്ടാവണമെന്നില്ല, പക്ഷെ ഗുരു പറയുന്ന അനുസരിച്ച് നമുക്ക് ഉള്ളിൽ മടിയുണ്ട് നമ്മൾ ചെയ്യും. പക്ഷെ അങ്ങനെ ചെയ്ത് വരുമ്പോ നമുക്ക് എന്തായിട്ട് മാറും? നമുക്ക് പിന്നെ പറയാതെ തന്നെ നമ്മൾ ചെയ്യുന്ന ഒരവസ്ഥ ചെയ്യും. അതിനെ നമ്മൾ ശരിക്കും സാധനാ ഭക്തി എന്നാണ് പറയുന്നത്. ശരിക്കും അതിനൊരു പേരുണ്ട്, സാധനാ ഭക്തി. അത് നമ്മൾ പിന്നീട് പഠിക്കും. പക്ഷെ അത് സാധന ചെയ്ത് പോകുന്നതാണ് നമ്മൾ.
രാവിലെ എഴുന്നേൽക്കണു, നാമം ജപിക്കുന്നു, ഭഗവാന് നൈവേദ്യങ്ങൾ അർപ്പിച്ചു കൊടുക്കുന്നു. അപ്പൊ ഇതൊക്കെ നമ്മൾ ഒരാൾ പറയുന്നതിനനുസരിച്ച് നമ്മൾ ചെയ്തു പോകുക. അതാണ് അപ്പൊ രണ്ടാമത് പറഞ്ഞത്. ഇനി അതും നിനക്ക് ചെയ്യാൻ പറ്റണില്ലെങ്കിൽ എന്ത് പറഞ്ഞു? അടുത്തത് എന്ത് പറഞ്ഞു കൊടുത്തു? നമ്മൾ ചെയ്തിട്ടുള്ള കർമ്മഫലത്തിന്റെ ഒരു ഭാഗം നമ്മൾ ഭഗവാന് വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യുക. ഇതല്ലേ പറഞ്ഞത്, എനിക്ക് വേണ്ടി പ്രവർത്തിക്കാൻ പറഞ്ഞു. ഭഗവാന് വേണ്ടി പ്രവർത്തിക്കാനാണ് മൂന്നാമത്തെ പറഞ്ഞത് ഭഗവാൻ. ആ ഭഗവാന് വേണ്ടി പ്രവർത്തിക്കുന്നത് എങ്ങനെയാന്ന് പറഞ്ഞു ഭഗവാൻ പറഞ്ഞു. അപ്പൊ നമുക്ക് ഇതേപോലെ തന്നെ അമ്പലം പണിയാനായിട്ട് സഹായിക്കാം, പുസ്തകങ്ങൾ പ്രസിദ്ധീകരണത്തിന് സഹായിക്കാം, അതല്ലെങ്കിൽ എന്താണ് സ്ഥലം മേടിക്കാനായിട്ട്, അങ്ങനെ അതായത് കാര്യങ്ങൾ ഇപ്പൊ നമുക്ക് കൃഷ്ണാവബോധം പ്രചരിപ്പിക്കാനായിട്ട് നമുക്ക് എങ്ങനെയൊക്കെ സഹായങ്ങൾ ചെയ്തു കൊടുക്കാൻ സാധിക്കും, ആ രീതിയിൽ സാമ്പത്തികമായിട്ടൊക്കെ നമുക്ക് സഹായങ്ങൾ ചെയ്തു കൊടുത്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, അങ്ങനെ നമുക്ക് ഭക്തി നമ്മളിൽ നമുക്ക് എന്ത് ചെയ്യാൻ കൊണ്ടുവരാൻ സാധിക്കും, പരിപൂർണത നേടാനായിട്ട് സാധിക്കും. ഇനി അതും നിനക്ക് ചെയ്യാൻ പറ്റില്ല, അപ്പൊ നമുക്ക് അത് ചെയ്യാനുള്ള സാഹചര്യം ഇല്ലെങ്കിൽ അടുത്തത് പറഞ്ഞു കർമ്മഫലം. നമ്മൾ കർമ്മത്തിന്റെ ഫലം, നമ്മളിപ്പോ ജോലി ചെയ്യുമ്പോൾ നമുക്ക് പൈസ കിട്ടുന്നുണ്ടാവും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാം, പക്ഷെ നമുക്ക് കൃഷ്ണാവബോധത്തിൽ ചെയ്യാനായിട്ട് ഇപ്പൊ വീട്ടിലുള്ളവർ സപ്പോർട്ട് ചെയ്യണമെന്നില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാം, സാമൂഹ്യ പ്രവർത്തനങ്ങൾ ചെയ്യാം. എന്താ പറയാ, അനാഥാലയങ്ങള്, അതല്ലെങ്കിൽ ഇതേപോലെ തന്നെ വേറെ എന്താണ് പറയുന്നത്, ആശുപത്രികള്, സാമുദായിക സേവനം, രാജ്യസേവനം, അതൊക്കെ അതിൽ വരും. ഈ സാമൂഹ്യ സേവനം ഇങ്ങനെയൊക്കെ ചെയ്തുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം. പക്ഷെ ഇതൊക്കെ ചെയ്യുമ്പോ ആദ്യം നമ്മള് ചോദിക്കും, ഇതും ഭക്തിയും തമ്മിൽ എന്താ കണക്ഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇത് നമ്മൾ ചെയ്ത് വരുമ്പോ പതുക്കെ നമ്മൾക്ക് എന്താ വരുന്നത്, നമ്മളെ ഉള്ളില് അറിയാതെ തന്നെ നമ്മൾ പരിവർത്തനം വരാൻ ചെയ്യുന്നത്. ഇപ്പൊ നമുക്കറിയാം, നമ്മളിപ്പോ നമ്മളെ വീട്ടിലിപ്പോ നമ്മൾ നിൽക്കുകയാണ്, നമുക്ക് പുറത്തായിട്ട് യാതൊരു ബന്ധമില്ല, പുറം ലോകമായിട്ട്. പക്ഷെ നമ്മളിങ്ങനെ നമ്മൾ നല്ല സുഖത്തിൽ നമ്മൾ ജീവിക്കുക, കുറെ കഷ്ടപ്പാടുകൾ അനുഭവിക്കുന്ന അല്ലെങ്കിൽ രീതിയിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരെ നമ്മൾ കാണുമ്പോൾ നമ്മളെ മനസ്സിൽ അറിയാതൊരു ദയ വരില്ല അവരുടെ അടുത്ത്, നമുക്ക് തോന്നില്ലേ സ്വാഭാവികമായിട്ട് ഒരു ബന്ധമില്ല, നമ്മളത് കാണുമ്പോ. അപ്പൊ നമ്മൾ അങ്ങനത്തെ ഇടപഴകി വരുമ്പോ നമുക്ക് എന്താണ്, അപ്പൊ നമുക്കിപ്പോ നമ്മളത്രയും നാള് നമ്മൾ ആവശ്യമില്ലാതെ ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, നമ്മളെ ഇഷ്ടത്തിന് ജീവിക്കുകയാണ്, ഒക്കെ ചെയ്യണം. പക്ഷെ പിന്നെ നമുക്ക് ചിന്തിക്കാൻ തുടങ്ങും, ഇത് ഇല്ലാത്തവർ എത്രയോ പേരുണ്ടല്ലോ, കഷ്ടപ്പെടുന്നവർ എത്രയാണ്, നമ്മളത് ചിന്തിക്കും. അതുവരെ നമ്മൾ ചിലപ്പോ ചെയ്യണമെന്നില്ല, പക്ഷെ നമ്മളെ കണ്ണിന്റെ മുന്നിൽ കാണുമ്പോ, നമ്മൾ അതിനെ കുറിച്ച് അറിയുമ്പോ നമ്മൾ ആലോചിക്കും, ഇപ്പൊ ഭക്ഷണം വേസ്റ്റ് ചെയ്യുന്നത്, അപ്പൊ നമ്മൾ വിചാരിക്കും എത്രയോ പേര് അത് കിട്ടാത്തവരുണ്ട്, നമ്മളത് ചെയ്യാൻ പാടില്ലല്ലോ നമ്മൾ വിചാരിക്കും. അപ്പൊ അതാണ് അങ്ങനത്തെ കാര്യങ്ങളാണ്. അപ്പൊ ഇവിടെ നമ്മൾ എന്ത് ചെയ്യാം, അപ്പൊ അങ്ങനത്തെ സേവനങ്ങൾ ചെയ്തു വരുമ്പോ നമ്മളിൽ അറിയാതെ എന്ത് വരാണ്, അവിടെ ഉള്ളിൽ ദയ വന്നുകൊണ്ടിരിക്കുകയാണ് അല്ലെ ശരിക്കും. അപ്പൊ നമുക്ക് നമുക്ക് എന്ത് വരും, മാറ്റങ്ങള് വരും. അങ്ങനെ നമുക്ക് എന്തിലെത്താൻ സാധിക്കും, നമ്മുടെ ലക്ഷ്യം പ്രാപിക്കാനായിട്ട് സാധിക്കും. അത് നാലാമത്തെ പറഞ്ഞു. ഇനി അതും ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ നീ എന്ത് ചെയ്യാ, ജ്ഞാനം നേടാനായിട്ട് ശ്രമിക്കാം. ജ്ഞാനം നേടിക്കഴിഞ്ഞാൽ എങ്ങനെയാണ് സാധിക്കുന്നത്, ജ്ഞാനം നേടിക്കഴിഞ്ഞാല് ജ്ഞാനത്തില് ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് നമുക്ക് സാധിക്കും. ജ്ഞാനം നമ്മൾ എന്തിലേക്ക് കൊണ്ടുപോകും, ധ്യാനത്തിലേക്ക് കൊണ്ടുപോകും. ആത്മാവിനെ സാക്ഷാത്കരിക്കാൻ സാധിക്കും അല്ലെ, ധ്യാനം ചെയ്ത്. അപ്പൊ ജ്ഞാനം കൂടി നേടിക്കഴിഞ്ഞാൽ നമുക്ക് പിന്നെ സാക്ഷാത്കാരത്തിന് നമുക്ക് ധ്യാനത്തിലേക്ക് എത്തും. ധ്യാനത്തിലൂടെ പരമാത്മാ സാക്ഷാത്കാരം നമുക്ക് നടക്കും. അങ്ങനെ 5 കാര്യങ്ങൾ ഭഗവാനോട് പറഞ്ഞു. ഇതിൽ ഏത് വേണമെങ്കിലും നമുക്ക് ചെയ്യാം. ഏറ്റവും നല്ലത് ഏതാണ്, ഏറ്റവും എളുപ്പമുള്ളത് ഏതാണ്, നാമം ജപിക്കുന്നതാണ്. സേവനം ചെയ്യുക, അതാണ് നമുക്ക് ചെയ്യാൻ സാധിക്കുന്നത്. ഇനി അടുത്തതിൽ എന്താ പറഞ്ഞ, എങ്ങനെയുള്ള ഭക്തനാണ് ഭഗവാൻ ഏറ്റവും പ്രിയങ്കരനായിട്ടുള്ള ഭക്തൻ എന്നാണ് ചോദിച്ചത് അല്ലെ. അപ്പൊ ഇനി ഭക്തൻ എങ്ങനെയുള്ളവരാണ്, ശത്രുക്കളിലും മിത്രങ്ങളിലും മത്സര്യം കൂടാതെ സർവ്വ ജീവജാലങ്ങളെയും ഭക്തിയുക്ത സേവനത്തിലുണ്ട്, വിശ്വാസത്തോട് മത്സര്യം കൂടാതെ എല്ലാ ജീവജാലങ്ങളെയും മത്സര ബുദ്ധി ഉണ്ടാവാൻ പാടില്ല, മത്സര ബുദ്ധി ഉണ്ടാവാൻ പാടില്ല. എല്ലാവരോടും, എല്ലാ ജീവജാലങ്ങളോടും സുഹൃത്തായിരിക്കും. നിത്യാഹങ്കാരവും ഇല്ലാതെ ുള്ളത് ഈ ഭൗതിക ലോകത്തൊന്നും ഇല്ല അല്ലെ. എല്ലാതും ആരുടെയാണ്, ഭഗവാന്റെയാണ്. നമുക്ക് അവകാശബോധം ഉണ്ടാവാൻ പാടില്ല, നിത്യാഹങ്കാരം ഇല്ലാവാൻ പാടില്ല, ഞാനാണ് എന്നുള്ള ചിന്ത ഉണ്ടാവാൻ പാടില്ല. സുഖദുഃഖങ്ങളിൽ സമനില കൈക്കൊള്ളണം, ക്ഷമാശാലിയായിരിക്കണം, സദാ സംതൃപ്തനായിരിക്കണം. നമ്മള് എപ്പോഴും സംതൃപ്തനായിരിക്കണം. നമ്മള് നിയന്ത്രിതാത്മാവായിട്ട് മനസ്സും ബുദ്ധിയും ഭഗവാന്റെ അർപ്പിക്കുക. പിന്നെ അടുത്ത ശ്ലോകത്തിൽ പറഞ്ഞു, ആരാലാണോ ആർക്കും ബുദ്ധിമുട്ടുകൾ ഇല്ലാത്തത്, അല്ലെങ്കിൽ ആരാണ് എതിരൊരുവരും അസ്വസ്ഥനാകാതിരിക്കുന്നത്, പിന്നെ സുഖദുഃഖങ്ങളും ഉത്കണ്ഠകള് ഒക്കെ സമചിത്തനായിരിക്കുന്നത്, അങ്ങനെയുള്ള
ഭക്തനും ഭഗവാന് പ്രിയപ്പെട്ടവനാണ്. പിന്നെ അടുത്തില് പറഞ്ഞു എല്ലാ സാധാരണ കർമ്മക്രമങ്ങളെ ഒന്നിനെയും ആശ്രയിക്കാത്തവനും വിശുദ്ധനും നിപുണനും ഉത്കണ്ഠ വ്യഥ എന്നിവയില്ലാത്തവനും ഫലമുദ്ദേശിച്ച് പ്രവർത്തിക്കാത്തവനുമായിട്ടുള്ള ഭക്തൻ, ആ ഭക്തനും ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവനാണെന്ന് പറഞ്ഞു. പിന്നെന്താണ്? സന്തോഷം, ദേഷ്യം, ദുഃഖം, സുഖം, അല്ല ആഗ്രഹങ്ങൾ, ശുഭങ്ങൾ അശുഭങ്ങൾ ഇതിനൊക്കെ ത്യജിച്ച വ്യക്തി ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. ശത്രുക്കളും മിത്രങ്ങളും സമഭാവനയോടെ മാനം അപമാനം, മാനിച്ചാലും അപമാനിച്ചാലും, ശീതം ഉഷ്ണം, സുഖം യശസ് ദുഷ്കീർത്തി, ഈ ദ്വന്ദ്ങ്ങളെല്ലാം ഒരേപോലെ കാണാൻ സാധിക്കുക. അങ്ങനെയുള്ള ഭക്തൻ പിന്നെ എങ്ങനെയാണ്? ഇവരൊക്കെ ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ട ഭക്തനാണെന്ന് പറയാണ്. അപ്പൊ ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ട ഭക്തനെ കുറിച്ചാണ് പറയണത്. പിന്നെ ലാസ്റ്റ് ശ്ലോകത്തിൽ എന്താ പറഞ്ഞത്? ഈ നാശരഹിതമായ ഭക്തിയുടെ സേവന മാർഗം പിന്തുടർന്ന് പരമലക്ഷ്യമാക്കിക്കൊണ്ട് വിശ്വാസത്തോടു കൂടി പൂർണ്ണമായും എന്നിൽ മുഴുകുന്നവൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ട ഭക്തൻ എങ്ങനെയുള്ളവരാണെന്ന് ഭഗവാൻ ഇവിടെ പറയണം. അപ്പൊ ഇത് നല്ലൊരു അധ്യായമാണ്. ശരിക്കും നമുക്ക് എങ്ങനെയൊക്കെയാണ് നമുക്ക് ഭക്തി ചെയ്യാൻ പറ്റണം എന്നുള്ളത് നമുക്കിപ്പോ എല്ലാവരും വിചാരിക്കില്ല, നമുക്ക് നാമം ജപിക്കണം പറയുമ്പോ എത്ര ഇരുന്ന് ജപിക്കാൻ പറ്റുന്നു, ഇതിനിപ്പോ കുറെ സൊല്യൂഷൻ കിട്ടുമ്പോൾ നമ്മൾ എന്ത് ചെയ്യാം. പക്ഷെ ഒരു കാര്യമുണ്ട്, നമ്മൾ ഈ പറഞ്ഞ പോലെ ഇപ്പൊ സാമൂഹ്യ സ്ഥാപനങ്ങൾക്കൊക്കെ നമ്മൾ സഹായങ്ങൾ ചെയ്തു കൊടുക്കുമ്പോൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അത് ശരിയായ സ്ഥലത്തായിരിക്കണം നമ്മൾ കൊടുക്കേണ്ടത്. അത് അർഹതയുള്ളവർക്കായിരിക്കണം കൊടുക്കേണ്ടത്. അതല്ലെങ്കിൽ ഓപ്പോസിറ്റ് ആക്ഷനാണ് വരുന്നത് അവിടെ നമുക്ക്.